ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. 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 ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസത്തെ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മിലിതം येन തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം येन ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീ ഗുരോ ശ്രീയുതപദകമലം ശ്രീ ഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീ രാധാ കൃഷ്ണ പാദാം സഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ്ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പത്തെ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. अनंतकोटि वैष्णव वृंद की जय. श्रील प्रभुपाद की जय. नमः ओम विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे हरे ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായം എന്താണ്? ഇന്നത്തെ അധ്യായം വിഭൂതി യോഗം. അപ്പൊ 10ാമത്തെ അധ്യായമാണ്. അപ്പൊ ഇനി രണ്ട് അധ്യായം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഭക്തിയോഗം കഴിയും. അപ്പൊ ഇന്നലെ 9ാം അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? നമ്മൾ കണ്ടു രാജവിദ്യ രാജഗുഹ്യം, അതായത് വിദ്യകളിൽ വെച്ച് രാജാവും പിന്നെ സീക്രട്ട്, അതായത് രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യം എന്താണ്? അത് ഭക്തിയുത സേവനമാണ്. അതിനെക്കുറിച്ച് ഭഗവാൻ ഇന്നലെ പറഞ്ഞു പവിത്രമാണ്, പിന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കത് നേരിട്ട് ആത്മാസാക്ഷാത്കാരം നൽകുന്നു. അതുകൊണ്ട് അത് ധർമ്മത്തിന്റെ പരിപൂർണത, പവിത്രമാണ്, ശാശ്വതമാണ്, പിന്നെ നമുക്ക് എപ്പോഴും നിരന്തരം ചെയ്തുകൊണ്ടിരിക്കാൻ വളരെ എളുപ്പമാണെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞു ഭക്തിയിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്താണ്? ഒരിക്കലും ഭഗവാന്റെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനാവട്ടെ അല്ലെങ്കിൽ അവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് കഴിയില്ല, കാരണം വിശ്വാസം ഉണ്ടായിരിക്കണം. പിന്നെ ഭഗവാൻ പറഞ്ഞു പരിശുദ്ധ ഭക്തന്മാർക്ക് എപ്പോഴും എന്താണ്? ദൈവിക പ്രകൃതിയുടെ എന്താ പറയാ ആ അഭയം ഉണ്ടായിരിക്കും, അതായത് അവർക്ക് സംരക്ഷണം ഉണ്ടായിരിക്കും. പിന്നെ മഹാത്മാക്കളെ കുറിച്ച് പറഞ്ഞു ഭഗവാൻ. ആരാണ് മഹാത്മാക്കൾ? അതായത് പരിശുദ്ധ ഭക്തന്മാർ ഭഗവാന്റെ. അവരെന്താ ചെയ്യുക? അവരെപ്പോഴും സതതം കീർത്തയന്തോ മാം, അതായത് എപ്പോഴും ഒരു ഭഗവാന്റെ കീർത്തനങ്ങൾ ആലാപിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ നിശ്ചയദാർഢ്യത്തോടെ ദൃഢവിശ്വാസത്തോടെ അവർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും, പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അവർ ഭഗവാന്റെ മുന്നിൽ എപ്പോഴും പ്രണമിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അവർ ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കും. അങ്ങനെയുള്ളവരാണ് ഈ മഹാത്മാക്കൾ എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ശ്ലോകം 22 ഭഗവാൻ എന്ത് പറഞ്ഞു? യോഗക്ഷേമം വഹാമ്യഹം, അതായത് ആരാണോ ഭഗവാനെ എന്താ പറയാ സമ്പൂർണമായി ശരണം പ്രാപിച്ച് എപ്പോഴും ഭഗവാനെ തന്നെ ആ ദിവ്യ രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ആരാണോ ഇരിക്കുന്നത് അവരെ എന്താണ് ഭഗവാൻ ചെയ്യുക? അവർക്ക് എപ്പോഴും ഭഗവാൻ എന്താണ്? യോഗക്ഷേമം നോക്കുക, അതായത് അവരിൽ എന്താണോ ഉള്ളത് അത് ഭഗവാൻ നിലനിർത്തിക്കൊണ്ടുപോകും, അവർക്കില്ലാത്തത് ഭഗവാൻ നൽകുകയും ചെയ്യും. അതാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോ അങ്ങനെ പറഞ്ഞു. പിന്നീട് ഭഗവാൻ 25ാമത്തെ ശ്ലോകത്തിൽ എന്ത് പറഞ്ഞു? ആരൊക്കെ എന്താ പറയാ ആരാധിക്കുന്നവർ എവിടെയെല്ലാം പോകും, അതായത് ദേവന്മാരെ ആരാധിക്കുന്ന അവരുടെ ലോകത്ത്, പിതൃക്കളെ ആരാധിക്കുന്നവർ ആ ലോകത്തേക്ക് പോകും, പിന്നെ ഭൂതപ്രേത പിശാചികളെ ആരാധിക്കുന്നവർ ആ ലോകത്തേക്ക് പോകും. ഭഗവാനെ ആരാധിക്കുന്നവർ ഭഗവാന്റെ ധാമമായ ഗോലോകധാമ അല്ലെങ്കിൽ ചിന്താമണി ധാമ എന്ന് പറഞ്ഞ് അവിടേക്ക് പോകുമെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നീട് ഭഗവാൻ 26ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞേ? പത്രം പുഷ്പം ഫലം തോയം, അതായത് എന്താ പറയാ ഭക്തിയോടുകൂടി ആ സ്നേഹം കൊണ്ട് ഭഗവാൻ എന്താ ഒരു ഇല കൊടുത്താലും ഒരു പഴം കൊടുത്താലും ഒരു എന്താ പറയാ ഒരു പഴം കൊടുത്താലും ഇല കൊടുത്താലും പൂവ് കൊടുത്താലും ഭഗവാൻ ഒന്നുമില്ലെങ്കിലും ജലം കൊടുത്താലും ഭഗവാൻ അത് സ്വീകരിക്കും, പക്ഷെ ഭക്തിയോടുകൂടി ആവണം എന്ന് മാത്രം. പിന്നെ ഭഗവാൻ 27 എന്ന് പറഞ്ഞു നമ്മൾ എന്ത് ചെയ്യുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് പ്രവൃത്തി ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യ അനുഷ്ഠിക്കുന്നുവോ എല്ലാം ഭഗവാനായി സമർപ്പിച്ചുകൊണ്ട് തത്കുരുഷ്വ മദർപ്പണം, എല്ലാ
നീ എന്ത് ചെയ്താലും അത് എനിക്ക് അർപ്പിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് നീ ചെയ്യണം. അപ്പൊ എന്താണ്, നമുക്ക് അതിന്റെ ഫലങ്ങളിൽ നിന്ന് നമ്മൾ വിമുക്തരാകും. അങ്ങനെ ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നീട് 34-ാമത്തെ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അതിലെന്താ പറഞ്ഞേ, മന്മനാഭവ മദ്ഭക്തോ മധ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണ എന്ന് ഭഗവാൻ പറഞ്ഞു. അതായത് എപ്പോഴും എന്നിൽ തന്നെ ധ്യാനിച്ചുകൊണ്ട് മനസ്സ് എന്നിൽ ഉറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, ഒന്നുമില്ലെങ്കിലും ഭഗവാനെ പ്രണമിക്കുക. ഈ 4 കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, തീർച്ചയായും ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ പറ്റുമെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. അതാണ് ഇന്നത്തെ 9-ാമത്തെ അധ്യായം. ഇന്നിപ്പോ നമുക്ക് വിഭൂതി യോഗം. അപ്പൊ എന്താണ് ഈ വിഭൂതി യോഗം? വിഭൂതി യോഗം എന്ന് പറഞ്ഞാല് നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അതീന്ദ്രിയ ജ്ഞാനം. എന്താണ് ഭഗവാന്റെ ജ്ഞാനം? എന്താണ്? അതീന്ദ്രിയമാണ്. അപ്പൊ ആ അതീന്ദ്രിയ ജ്ഞാനം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അതെന്താ വെച്ചാൽ അത് അതീന്ദ്രിയമായതുകൊണ്ട് നമ്മുടെ സാധാരണമായി ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അതിനെ മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞ വിഭൂതി യോഗം? വിഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ശക്തികളാണ്. അപ്പൊ വിഭൂതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശക്തികളാണ്. അപ്പൊ ഈ വിഭൂതി യോഗം എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ എന്ന് വെച്ചാല്, നമുക്ക് ഈ ഭഗവാൻ ഈ കാണുന്ന ഭൗതിക പ്രപഞ്ചം എങ്ങും നിറഞ്ഞു നിൽക്കുകയാണ് ഭഗവാൻ. അപ്പൊ ആ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ നമുക്ക്, ഭഗവാന്റെ ശക്തികളാണ് ഇതൊക്കെ. അപ്പൊ ഭഗവാന്റെ ശക്തികളെ നമുക്ക് നമ്മുടെ സാധാരണയായ ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ എങ്ങനെയാണ് കാണാൻ കഴിയുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഇപ്പൊ നമുക്ക് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഭഗവാന്റെ വൈവിധ്യങ്ങളെയൊക്കെ കാണുമ്പോൾ നമുക്ക് ആരെയാണ് ഓർമ്മ വരേണ്ടത്? ഭഗവാനെ ഓർമ്മ വരണം. എങ്ങനെയാണ് അത്, എങ്ങനെ സാധിക്കും? അല്ലാതെ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അത്രയും ദിവ്യ ചക്ഷുസ് ഉണ്ടായിരിക്കണം, പ്രേമ ചക്ഷുസ് ഉണ്ടായിരിക്കണം. ചക്ഷുസ് എന്ന് പറഞ്ഞാൽ കണ്ണ്, നേത്രങ്ങൾ ഉണ്ടായിരിക്കണം. കാരണം ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമാണ് ഭഗവാനെ നമുക്ക് ദർശിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഭൗതികമായി നമുക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയില്ല. അപ്പൊ അത് ഭഗവാൻ പറഞ്ഞുതരാണ്, എങ്ങനെ വിഭൂതി യോഗത്തിലൂടെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രീയമാണാനി പ്രീണമാണായ വക്ഷ്യാമി ഹിതകാമ്യയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈകരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ ആത്മികമായ നന്മയ്ക്കായി ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഇപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനനോട്. അപ്പൊ അതെന്താ പറഞ്ഞ, മഹാബാഹു എന്ന് പറഞ്ഞ കൈകരുത്തുള്ളവനെ എന്നാണ് അർത്ഥം. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, അതായത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനം ഞാൻ വീണ്ടും നിനക്ക് നൽകുകയാണ്. അത് നീ എന്തുകൊണ്ടാണ്? നീ എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അപ്പൊ നമുക്കറിയാം, ഭഗവാനെ നമ്മൾ എന്താ പറയാ, ആരാധിക്കണമെങ്കിൽ, ഭഗവാന്റെ ഭക്തനാകണമെങ്കിൽ കുറച്ച് യോഗ്യതകളൊക്കെ വേണം. അതായത് സുഹൃത്തായിരിക്കണം, അസൂയ പാടില്ല ഭഗവാനോട് നമുക്ക്, പിന്നെ എന്താണ് ഭഗവാന്റെ മിത്രനായിരിക്കണം. അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിലും ഭഗവാൻ ആരാണ്? നമ്മുടെ 5-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു, സുഹൃതം സർവഭൂതാനാം. അതായത് നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ സുഹൃത്തായതുകൊണ്ട് അർജുനനെ ഭഗവാൻ പറയാൻ, നിനക്ക് ഞാൻ ഇനിയും ഉത്തമമായ ജ്ഞാനം ഞാൻ ഉപദേശിച്ചു തരാമെന്ന്. നമേ വിദുഹു സുരഗണാഃ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, എന്റെ വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയാൻ ഇവിടെ എന്താ പറയുക, ദേവന്മാർക്ക് പോലും അല്ലെങ്കിൽ ഋഷികൾക്ക് പോലും ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഭഗവാൻ പറഞ്ഞത്. കാരണം അവരുടെ എല്ലാം ഉൽപ്പത്തി സ്ഥാനമാരാണ്, ഉറവിടമാരാണ്, അത് ഭഗവാൻ തന്നെ. അവർക്കൊക്കെ സ്രോതസ് എന്ന് പറഞ്ഞാൽ ഉത്ഭവസ്ഥാനം, ഉറവിടം ഭഗവാൻ തന്നെ ആകുന്നു. അപ്പൊ പറയാണ്, ഭഗവാന്റെ വിഭൂതികളാകട്ടെ എന്നിവയെ പറ്റി ആർക്കാണ് മനസ്സിലാക്കാൻ പറ്റാത്തത്? 2 പേർക്ക്. അതായത് ദേവന്മാർക്കാവട്ടെ ഋഷികൾക്കാവട്ടെ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. പിന്നെ ഈ ചിത്രത്തിൽ നമ്മൾ എന്താ കാണുന്നത്? ഇവിടെ ദേവകി മാത ഗർഭവതിയാണ്, പ്രഗ്നന്റ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ആ എന്താ പറയാ, ഗർഭസ്ഥ ശിശു ആരാണ്? നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പൊ അവിടെ ചിത്രത്തിൽ എന്താ കാണുന്നത്? നമ്മൾ എല്ലാ ദേവന്മാരും, നമുക്കറിയാം ദേവന്മാരൊക്കെ ആരാണ്? ഭഗവാന്റെ പ്രതിനിധികളാണ്. അപ്പൊ ദേവന്മാരെല്ലാം വന്നിരിക്കുകയാണ്. അവിടെ വന്നിട്ട് എന്താ ചെയ്യുന്നവര്? അവരൊക്കെ പ്രാർത്ഥന സമർപ്പിക്കണം ഭഗവാന്. കാരണം ആ ദിവ്യ ഗർഭമാണ് ദേവകിയുടെ, അത് ദിവ്യ ഗർഭമാണ്. കാരണം ഭഗവാനെ ദർശിക്കുക എന്നുള്ളത് എളുപ്പമല്ല, ഭഗവാനെ ദർശിക്കുക എന്നുള്ളത് എളുപ്പമല്ല. അപ്പൊ ആ ദിവ്യ ഗർഭത്തെ അവർ നമിച്ചുകൊണ്ട് എല്ലാം പ്രാർത്ഥന സമർപ്പിക്കണം. അത് നമുക്ക് ഭാഗവതത്തിലുണ്ട്, ദേവന്മാരുടെ പ്രാർത്ഥന. ദേവകി ഇങ്ങനെ എന്താ പറയാ, കംസന്റെ അനിയത്തിയാണ് ദേവകി. അപ്പൊ ആ കംസന്റെ തടവറയിലാണ് ദേവകിയും വസുദേവനും. അപ്പൊ അങ്ങനെ ആ കൃഷ്ണ ഭഗവാൻ അവതരിക്കുന്നതിനും മുന്നേ ഉള്ള ആ ഒരു ദൃശ്യമാണിത്. അപ്പോ ആ അവതരിക്കുന്നതിന് മുന്നേ എല്ലാവരും വന്ന് ഭഗവാനെ പ്രണമിക്കുകയാണ്. എല്ലാ ഋഷിമാരും എന്താ പറയാ, എല്ലാ ദേവന്മാരും വന്ന് ഭഗവാനെ, ഗർഭസ്ഥ ശിശുവായിട്ടിരിക്കുന്ന ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും.
ഏതാം വിഭൂതി യോഗം ച മമ യോ വേതി തത്വതഃ സോവികൽപേന യോഗേന യുജ്യത്തെ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? എന്റെ ഭക്തി എങ്ങനെയുള്ളവരാണ് ചെയ്യുന്നത്? അതായത് അവർക്ക് ഭഗവാന്റെ വിഭൂതികളും യോഗശക്തികളും എന്തെന്ന് ശരിക്കും ബോധ്യപ്പെട്ടവർ. അത് നമുക്ക് ശരിക്കും മനസ്സിലാവും. എന്താണ് ഭഗവാന്റെ വിഭൂതി, എന്താണ് ഭഗവാന്റെ യോഗശക്തി, ഇതൊക്കെ ശരിക്കും ആർക്കാണോ ബോധ്യപ്പെട്ടത് അവർക്ക് ഒരിക്കലും എന്താ പറയാ ഭക്തിയുത സേവനത്തിൽ കലർപ്പുണ്ടാവില്ല. അവർ എന്താ പറയാ കർമ്മമിശ്രിതമായിട്ടോ ജ്ഞാനമിശ്രിതമായിട്ടോ ഒരു ഭക്തി ചെയ്യുന്നില്ല. അവര് അനന്യ ഭക്തി എന്താ പറയാ ശുദ്ധ ഭക്തി പ്രേമ ഭക്തി എന്നാണ് പറയുന്നത്. ആ ഒരു പരിശുദ്ധരായിട്ട് കൊണ്ടാണ് അവര് ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നത്. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ഭക്തിയിൽ മുഴുകിയിരിക്കും എപ്പോഴും. ആർക്കാണോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത് ശരിക്കും അവരന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഇത് ഇവിടുന്ന് 10:8 11 വരെയുള്ള ശ്ലോകങ്ങൾ, അതായത് 10:8, 10:9, 10:10, 10:11 ഈ 4 ശ്ലോകങ്ങൾ നമ്മൾ ഭഗവത്ഗീതയിലെ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയും. ആ ചതുശ്ലോകി ഭഗവത്ഗീത എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാല് ഈ 4 ശ്ലോകങ്ങളും, ചതുർ എന്ന് പറഞ്ഞ 4, ശ്ലോകി എന്ന് പറഞ്ഞ ശ്ലോകങ്ങൾ, അപ്പൊ 4 ശ്ലോകങ്ങൾ 8, 9, 10, 11 വളരെ ഇമ്പോർട്ടന്റ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് കാര്യം എന്താന്ന് വെച്ചാല് നമ്മുടെ മൊത്തം ഭഗവത്ഗീതയിൽ 700 ശ്ലോകങ്ങളുണ്ട്. പക്ഷെ ഈ 700 ശ്ലോകങ്ങളും നമുക്ക് വായിക്കാനും നമുക്ക് ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും ഈ 4 ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചെടുത്താല് എന്താ പറയാ മൊത്തം ഭഗവത്ഗീത വായിച്ചതിന് തുല്യമാണ്. കാരണം എന്താന്ന് വെച്ചാല് ഈ 4 ശ്ലോകങ്ങളും ഭഗവത്ഗീതയുടെ സാരമാണ്. എന്താണ് ഈ ഭഗവത്ഗീത പറയുന്നത് എന്നതിന്റെ സാരമാണ് ഈ 4 ശ്ലോകങ്ങൾ. അതുകൊണ്ട് ഇതിനെ ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയും. ഇവിടെ എന്താ പറയാ നമുക്ക് നോക്കാം. അഹം സർവസ്യ പ്രഭവോ മത്തഃ സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തെ മാം ബുധാഭാവ സമന്വിതാഃ. ഇവിടെ എന്താ കൃഷ്ണൻ പറയുന്നത്? അതായത് ഈ 8ാമത്തെ ശ്ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ സംബന്ധ എന്ന് പറയും. അപ്പൊ 4 ശ്ലോകങ്ങളെ നമുക്ക് എങ്ങനെ തിരിക്കാന്ന് വെച്ചാല് സംബന്ധ, അഭിധേയ, പിന്നെ പ്രയോജന, 3 കാര്യങ്ങളായിട്ട് തിരിക്കാം. ആദ്യത്തെ ഈ 8ാമത്തെ ശ്ലോകം വന്ന് സംബന്ധം. സംബന്ധം എന്ന് പറഞ്ഞാൽ നമുക്കും ഭഗവാനുമായിട്ടുള്ള ബന്ധം അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ 9ാമത്തെ ശ്ലോകം വന്ന് അഭിധേയം. അതായത് നമ്മൾ എന്താണോ ഭഗവാന്റെ ബന്ധം, നമുക്കും ഭഗവാനുള്ള ബന്ധം മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെ നമ്മൾ അഭിധേയ എന്ന് പറയും. അതായത് ഭക്തിയുടെ സേവനത്തെ നമ്മൾ അഭിധേയ എന്ന് പറയും. പിന്നീട് 2 ശ്ലോകങ്ങൾ 10ഉം 11ഉം എന്താണ്? പ്രയോജന എന്ന് പറഞ്ഞാൽ ഭഗവാൻ നമുക്ക് നൽകുന്ന, അതായത് നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് നൽകുന്ന ഒരു എന്താണ് പ്രയോജനമാണ് അത് 10ഉം 11ഉം. അപ്പൊ ഇതെന്താണ്? സംബന്ധ 8ാമത്തെ. അപ്പൊ നോക്കൂ എന്താന്ന്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്, പിന്നെ എല്ലാം എന്നിൽ നിന്നും ഉണ്ടായതാണ്. ഈ 2 കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണം. അതായത് ഈ കാണുന്ന എന്തൊക്കെ നമ്മുടെ കണ്ണിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടോ ആ ഭൗതിക പ്രപഞ്ചം മുഴുവനും പിന്നെ ആധ്യാത്മിക ലോകങ്ങളും ഉണ്ടാക്കിയത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതിന്റെ ഉറവിടം, ഉത്ഭവസ്ഥാനം, അതായത് സ്രോതസ് എല്ലാരാണ്? ഭഗവാനാണ്. പിന്നെ എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഈ 2 കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. പിന്നെന്താ ഭഗവാൻ പറഞ്ഞ ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അതാണ് ഈ കാര്യം. അതുകൊണ്ടാണ് ഇത് സംബന്ധം എന്ന് പറഞ്ഞത്. ഭഗവാൻ ഇപ്പൊ എന്താ പറയുന്നത്? ഭഗവാൻ ആരാണെന്ന് നമുക്ക് മനസ്സിലാകണം. അതായത് ഭഗവാൻ എല്ലാത്തിന്റെയും ഭൗതികമായിക്കോട്ടെ ആധ്യാത്മിക ആയിക്കോട്ടെ അതിന്റെ എല്ലാം ഉറവിടം ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്ന ആ നിമിഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? പൂർണ്ണമായി ഭഗവാനെ അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? സേവനത്തിൽ ഏർപ്പെടണം. അതാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത് നമ്മളോട്. കാരണം നമുക്കറിയാം ഇനി ഭഗവാന്റെ മേലൊന്നുമില്ല. അത് നമുക്ക് 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയും മത്തപരതരം നാണ്യത് കിഞ്ചിദസ്തി ധനഞ്ജയ. ഭഗവാൻ പറയുന്നുണ്ട് അതായത് എന്നിൽ ശ്രേഷ്ഠമായതോ എന്നിൽ നിന്നും ഉത്കൃഷ്ടമായതോ സമാനമായതോ ഒന്നും തന്നെ ഇല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഭഗവാനേക്കാൾ ഉപരി ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യണം. അതാണ് ഭഗവാൻ പറഞ്ഞത്. ആര് ചെയ്യും? ആർക്കാണോ ഭഗവാനെ എല്ലാത്തിന്റെയും എന്താ പറയാ ഉറവിടം, അല്ലെങ്കിൽ എല്ലാം ഭഗവാനിൽ നിന്നും ഉണ്ടായതാണ്, എല്ലാത്തിനും ഉറവിടം ഭഗവാൻ തന്നെയാണ്. ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടും നമ്മൾ കാണുന്ന എല്ലാം ഭഗവാന്റെ എന്താ പറയാ ഭഗവാന്റെ ആ ഉത്ഭവസ്ഥാനം ഭഗവാൻ തന്നെയാണെന്ന് ആർക്ക് മനസ്സിലാവോ അവര് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുമെന്ന് ഭഗവാൻ പറയാണ്. नारायणात् ब्रह्मो जायते नारायणात् प्रजापति प्रजायते नारायणात् इन्द्र जायते नारायणादष्टावसौ जायते नारायणात् एकादश रुद्रा जायते नारायणात् द्वादश ആദിത്യാഹ. നാരായണനിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു, നാരായണനിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു, നാരായണനിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, നാരായണനിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണനിൽ നിന്ന് 11 രുദ്രന്മാർ ജനിച്ചു, നാരായണനിൽ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു,
ജനിച്ചു. ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. ഇവിടെ നമുക്ക് എല്ലാം കാണാം. എന്താ ഇത് പറയുന്നത്? നാരായണനിൽ നിന്ന്. അപ്പൊ അപ്പൊ നമുക്ക് ചിത്രത്തിൽ കാണാം ആരാണ് മധ്യത്തിൽ നിൽക്കുന്നത്? നാരായണ. അപ്പൊ എല്ലാത്തിനും സ്രോതസ്, ഉറവിടം, ഉത്ഭവസ്ഥാനം ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. പക്ഷെ ഇവിടെ നാരായണ എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ആരാണ് ഈ നാരായണ? നാരായണൻ വേറെ ആരുമല്ല, അതായത് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വിസ്തരണമാണ് നാരായണ. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ നാരായണൻ നമുക്ക് മനസ്സിലാക്കാം. അതായത് ഈ വൈദിക സാഹിത്യങ്ങളെല്ലാം തീർത്തും പറയുന്നത് എന്താണ്? കൃഷ്ണനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചത്. അപ്പൊ പക്ഷെ കൃഷ്ണൻ എന്താണ്? സുപ്രീമാണ്. അപ്പൊ ആ ഭഗവാൻ എല്ലാം ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഭഗവാൻ എന്ത് ചെയ്യും? ഭഗവാന്റെ റെപ്രസെന്റേറ്റീവ്, അതായത് നമ്മൾ പറയില്ലേ ഭഗവാൻ പ്രതിനിധികളെ എന്താ പറയാ സൃഷ്ടിക്കും. ആ പ്രതിനിധികളാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭഗവാൻ ഗോലോകധാമത്തിൽ ഭഗവാൻ അങ്ങനെ സന്തോഷമായിട്ട് കഴിയണം അവിടെ. പക്ഷെ ഭഗവാന് ചെയ്യേണ്ടതായിട്ട് ഒന്നും തന്നെ ഇല്ല. ഭഗവാൻ എന്താണ്? ഓരോ പ്രതിനിധികളെ ഉണ്ടാക്കിയിരിക്കണം. അപ്പൊ ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. നാരായണ എങ്ങനെയാ വന്നത് നമുക്ക് നോക്കാം. അതായത് ഫസ്റ്റ് എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണനിൽ നിന്ന് ആദ്യത്തെ വിസ്തരണം എന്ന് നമ്മൾ പറയുന്നത് ആരാണ്? ബലരാമൻ. അതാണ് ഫസ്റ്റ് വിസ്തരണം. ഭഗവാനിൽ നിന്ന് ആരാണ് വരുന്നത്? ഫസ്റ്റ് നാരായണ എന്താ പറയാ ബലരാമൻ. അതാണ് ആദ്യത്തെ വിസ്തരണം. അതായത് ഗുരുതത്വ എന്ന് പറയും ബലരാമന്. എന്നിട്ട് ബലരാമനിൽ നിന്ന് എന്താണ്? ചതുർവ്യൂഹങ്ങൾ ഉണ്ടാവും. ആദ്യത്തെ ചതുർവ്യൂഹം അതെന്താണ്? 4 വിസ്തരണങ്ങൾ വീണ്ടും ഉണ്ടാവാണ് ബലരാമനിൽ നിന്ന്. അതേതാണ്? വാസുദേവൻ, സംകർഷണ, അനിരുദ്ധ, പ്രദ്യുമ്ന. അതായത് വാസുദേവ, സംകർഷണ, അനിരുദ്ധ, പ്രദ്യുമ്ന. അത് ബലരാമനിൽ നിന്ന് ആദ്യത്തെ ചതുർവ്യൂഹ എന്ന് പറഞ്ഞ ഈ 4 പേരെയാണ്. വാസുദേവ, സംകർഷണ, അനിരുദ്ധ, പ്രദ്യുമ്ന. അത് കഴിഞ്ഞിട്ട് ഈ ഫസ്റ്റ് ചതുർവ്യൂഹത്തിൽ നിന്ന്, അതായത് സംകർഷണ എന്ന് നമ്മൾ പറഞ്ഞു, ആ സംകർഷണൽ നിന്ന് വീണ്ടും ആരാണ്ടാവുന്നേ? നാരായണൻ. അവിടെ നിന്ന് ആരാ വരുന്നേ? നാരായണൻ വരെയാണ്. അതാണ് നമ്മൾ ഈ പറഞ്ഞ നാരായണനിൽ നിന്ന് ബ്രഹ്മജായത്തെ എന്നൊക്കെ നമ്മൾ പറഞ്ഞത്. അപ്പൊ ആ നാരായണൻ വരെയാണ്. എന്നിട്ട് ആ നാരായണനിൽ നിന്ന് വീണ്ടും രണ്ടാമത്തെ ചതുർവ്യൂഹം ഉണ്ടാവാണ്. രണ്ടാമത്തെ ഇതേപോലെ ഉണ്ടാവാണ്. അതെന്താണ്? വീണ്ടും വാസുദേവ, സംകർഷണ, അനിരുദ്ധ, പ്രദ്യുമ്ന. അപ്പൊ ഇത് രണ്ടാമത്തെ ചതുർവ്യൂഹ എന്ന് പറയും. ഫസ്റ്റ് ചതുർവ്യൂഹ, അതേപോലെ സെക്കൻഡ് ചതുർവ്യൂഹ. ഫസ്റ്റ് ചതുർവ്യൂഹം എവിടുന്ന് വന്നു? ബലരാമനിൽ നിന്നും. പിന്നെ അവിടുന്ന് സംകർഷനിൽ നിന്ന് നാരായണൻ വന്നു. നാരായണനിൽ നിന്ന് വീണ്ടും രണ്ടാമത്തെ ചതുർവ്യൂഹ വന്നു. പിന്നെ രണ്ടാമത്തെ ചതുർവ്യൂഹത്തിൽ നിന്ന് നമ്മൾ പറഞ്ഞില്ലേ സംകർഷണ, ആ സംകർഷണത്തെ നമ്മൾ എന്ത് പറയും? മഹാസംകർഷണ എന്ന് വിളിക്കും. അപ്പൊ ആ മഹാസംകർഷണിൽ നിന്ന് വന്നതാണ് നമ്മൾ പറയുന്ന കാരണോദക്സായി വിഷ്ണു. 3 ഭഗവാന്റെ വിഷ്ണു രൂപങ്ങൾ. കാരണോദക്സായി വിഷ്ണു, ഗർഭോദക്സായി വിഷ്ണു, പിന്നെ ക്ഷീരോദക്സായി വിഷ്ണു. ഈ മഹാസംകർഷണിൽ നിന്ന് വരുന്നതാണ്. അതായത് രണ്ടാമത്തെ ചതുർവ്യൂഹത്തിൽ നിന്ന് വരുന്നതാണ് ഈ 4 എന്താ പറയാ 3 വിഷ്ണു രൂപങ്ങൾ. അതാണ് അങ്ങനെയാണ് സൃഷ്ടിയുടെ ഭഗവാൻ. ഇതിൽ നമുക്ക് എന്താ മനസ്സിലാവും? ഭഗവാന്റെ ആ സുപ്രീമസി, അതായത് ഭഗവാനിൽ ഉപരി ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം. അപ്പൊ ഈ ഭഗവാൻ സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരും ഉണ്ടായിരുന്നില്ല, ഭഗവാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നാണ് ബലരാമനും ഫസ്റ്റ് ചതുർവ്യൂഹ, പിന്നെ നാരായണ, പിന്നെ സെക്കൻഡ് ചതുർവ്യൂഹ, പിന്നെ എന്താ പറയാ 3 വിഷ്ണു രൂപങ്ങൾ, ഇങ്ങനെയൊക്കെ വന്നത്. അപ്പൊ ഈ ശിവന്റെ ഉൽപ്പത്തി പോലും അതാരാണ്? ഭഗവാനിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പൊ ബ്രഹ്മ ശിവാദികളുടെ സൃഷ്ടാവായ കൃഷ്ണനെ തന്നെ ആരാധിക്കണമെന്ന് സർവ്വ വേദാന്തികളും പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും എന്താ പറയുന്നത്? ഭഗവാനെ, വിഷ്ണുവിനെ തന്നെ നമ്മൾ ആരാധിക്കണം എന്ന് പറയണം. ഇതിപ്പോ രണ്ടാമത്തെ ശ്ലോകം, ചതുശ്ലോകിയിലെ രണ്ടാമത്തെ ശ്ലോകം. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്തഃ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു സംബന്ധ, ഇതെന്താണ്? അഭിധേയ. 9ാമത്തെ ശ്ലോകം എന്താണ്? അഭിധേയ. അഭിധേയ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഭഗവാന്റെ ആ ഭഗവാനായിട്ടുള്ള ബന്ധം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. എന്താണ് നമ്മൾ ചെയ്യുന്നത്? അതായത് ശുദ്ധ ഭക്തന്മാർ എന്താ ചെയ്യുക? അവര് തമ്മിൽ പരസ്പരം കാണുമ്പോൾ അവര് ലൗകികമായിട്ടുള്ള കാര്യങ്ങളല്ല അവര് സംസാരിക്കുക. അവര് സംസാരിക്കുന്നത് എന്താണ്? കാരണം അവർ ഭഗവാനെ കുറിച്ച് അറിയാം അവർക്ക്. അപ്പൊ അവർക്ക് ഇനിയിപ്പോ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളിപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നമുക്ക് ഒരു നേട്ടവും ഇല്ല. അപ്പൊ അവരെന്ത് ചെയ്യും? ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അവർ സംസാരിക്കുക. അതാണ് അവർ സംസാരിക്കുക. പരിശുദ്ധ ഭക്തന്മാർ എന്താണ്? തമ്മിൽ കാണുമ്പോൾ ഭഗവാന്റെ കാര്യങ്ങൾ ഇങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ട് അവരെന്താ അവരുടെ ജീവിതം ഭഗവാന് വേണ്ടി അവർ സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അവരെന്താ അങ്ങനെ സംസാരിക്കുമ്പോൾ അവർക്ക് എന്താ പരസ്പരം എന്താ പറയാ ദീപ്തരാവുകയാണ്. അവരെന്താ പറയാ അവര് പരസ്പരം ദീപ്തരാവുക വഴി അവർ ആനന്ദം കണ്ടെത്താണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ആനന്ദം ശാശ്വതമല്ല, ആനന്ദം ക്ഷണികമാണ്. കാരണം ദുഃഖാലയം അശാശ്വതം. ഇവിടെ ദുഃഖാലയമാണ്, അതുകൊണ്ട് ദുഃഖം മാത്രമേ കിട്ടുള്ളൂ. ആനന്ദം ക്ഷണികമാണ്, ചഞ്ചലമാണ്. അത് തീർച്ചയായിട്ടും ഒരാൾക്കും ശാശ്വതമായി ലഭിക്കില്ല. പക്ഷേ എപ്പോഴാണോ നമ്മൾ ഭഗവാന്റെ സംബന്ധം മനസ്സിലാക്കി നമ്മൾ അഭിധേയ
ചെയ്യുമ്പോൾ അപ്പൊ എന്താണ്, നമുക്ക് ശാശ്വതമായ ആനന്ദം കിട്ടും. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളപ്പോ പ്രവർത്തിക്കുന്നത് നമ്മൾ ഈ ശാരീരിക ആ തലത്തിലല്ല. നമ്മളിപ്പോ എന്താ പ്രവർത്തിക്കുന്നത്, എന്താണ് ആത്മാവിന്റെ തലത്തിലാണ് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞേ, ശരീരത്തെ പോഷിപ്പിക്കുന്നത് പോലെ നമ്മൾ ആത്മാവിനെ പോഷിപ്പിക്കണം. അതുകൊണ്ടാണ്. അപ്പൊ ആത്മാവിനെ പോഷിപ്പിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ശാശ്വതമായ ആനന്ദം ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇവരെന്താ ചെയ്യുന്നത്, അതാണ് സംബന്ധം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നത്, മച്ചിത്ത മദ്ഗത പ്രാണ, അതായത് എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ആരിലാണ്, ഭഗവാനിൽ കുടികൊള്ളു. അവർക്ക് ഭഗവാനെ മാത്രമാണ് അവർക്ക് സംസാരിക്കുക. അതാണ് നമ്മൾ പറയാം, മഹാത്മാക്കളാണ് അവർക്ക് എപ്പോഴും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കും, ഭഗവാനിന് വേണ്ടിയിട്ട് അവർ പ്രയത്നിച്ചുകൊണ്ടിരിക്കും, പ്രണമിച്ചുകൊണ്ടിരിക്കും, ആരാധിച്ചുകൊണ്ടേയിരിക്കും ഭഗവാനെ. ഇങ്ങനെയൊക്കെയാണ് അവര് ഭക്തന്മാർ ചെയ്യുന്നത്. അപ്പൊ അത് ലൗകികമായിട്ടുള്ള കാര്യങ്ങളല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എപ്പോഴും നമുക്കൊരു സജ്ജന സംസർഗം വളരെ ആവശ്യമാണ്. കാരണം സജ്ജന സംസർഗം ഇല്ലെങ്കിൽ നമ്മൾ വഴി തെറ്റിപ്പോകും, നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ കഴിയില്ല. അതുകൊണ്ടാണ് ആധ്യാത്മിക ഗുരുവിന്റെ വളരെയധികം ആവശ്യം കൂടി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. അപ്പൊ ആധ്യാത്മിക ഗുരു ഉണ്ടെങ്കിൽ നമുക്ക് നേർവഴിക്ക് നയിക്കാൻ അത് സഹായിക്കും നമ്മളെ. അപ്പൊ അതാണ് ഭക്തന്മാരുടെ സംഘം ജീവിതത്തിൽ വളരെ ആവശ്യമാണ്. പിന്നെ ഭക്തിയുത സേവനത്തെ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ് ഭക്തിയുത സേവനം? നമ്മൾ പറഞ്ഞു ഭക്തി എന്ന് പറയുമ്പോൾ വെറും ഭക്തിയല്ല, അത് അവിടെ സേവനം ഉണ്ടായിരിക്കണം. നമ്മൾ പറഞ്ഞു 9 രീതിയിൽ നമുക്ക് ഭഗവാനെ സേവിക്കാൻ കഴിയും. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം എന്നുള്ള ആ 9 കാര്യങ്ങളിലൂടെ നമുക്ക് ഭഗവാനെ സേവിക്കാൻ പറ്റും. അപ്പൊ എന്താണ് ഭക്തി, അല്ലെങ്കിൽ ഭക്തിയുത സേവനം എന്താണ്, അത് എങ്ങനെയാണ്? അപ്പൊ ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാഭാവത്തോടുകൂടി ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആരാ? ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ കലിയുഗ അവതാരമാണ്. അപ്പൊ അവരെന്താ പറഞ്ഞിട്ടുള്ളത്, അതായത് എന്താ പറയാ, ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ഒരു വിത്തിനെ നമ്മൾ പാവുന്നത് പോലെയാണ്. നമ്മൾ വിത്ത് പാവുമ്പോൾ എന്താണ്, അത് വീണ്ടും അതിന് നമ്മൾ വെള്ളം എല്ലാം കൊടുക്കുമ്പോൾ അതെന്താണ്, അതൊരു ചെടിയായി വളർന്നു വരില്ലേ? അങ്ങനെയാണ്. അപ്പൊ അത് നമ്മുടെ ഓരോ ജീവാത്മാക്കളുടെ ഹൃദയത്തിൽ ഒരു വിത്തിനെ പാവി കൊടുക്കുന്ന പോലെയാണ് ഭക്തിയുത സേവനം. അത് ആധ്യാത്മിക ഭക്തിയുത സേവനം എന്ന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ എന്താ പറയണേ, ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറിച്ചു പേർക്ക് മാത്രമാണ് ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുത സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. അതായത് നമ്മൾ പറഞ്ഞു, കാർണോദക്സായ വിഷ്ണുവിന്റെ ആ ഓരോ ശ്വാസത്തിലും ഭഗവാൻ എന്താണ്, വിഷ്ണു എന്താ ചെയ്യുന്നത്, ഒരുപാട് അനേകായിരം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പൊ ഈ ഓരോ ബ്രഹ്മാണ്ടങ്ങളിലും ഒരുപാട് ജീവജാലങ്ങളെ ആരാണ്, ഗർഭോദക്സായി സൃഷ്ടിക്കുന്നു. അപ്പോ ഈ ഒരുപാട് അനേകായിരം ജീവജാലങ്ങൾ നമ്മൾ പറഞ്ഞില്ല, ഇങ്ങനെ കറങ്ങി നടക്കാണ് അവിടെയും ഇവിടെയും ജനന മരണത്തിന്റെ ചക്രത്തിലൂടെ. പക്ഷെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന ജീവസത്തകൾക്ക് വളരെയധികം കുറച്ചു പേർക്ക് മാത്രമേ, പറഞ്ഞില്ലേ ഭഗവാൻ, വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ആ ഭാഗ്യം കിട്ടുന്നത്. ആരെ കാണാൻ? അതായത് ഒരു ശുദ്ധ ഭക്തനെ, പരിശുദ്ധരായ ഒരു ഭക്തനെ കണ്ടുമുട്ടാനും അവരിൽ നിന്നും ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും പിന്നെ അതേപോലെ ആ ഒരു എന്താ പറയുക ഭക്തിയുത സേവനം അനുഷ്ഠിക്കാനും കഴിയാൻ ഭാഗ്യം ഉണ്ടാകുള്ളൂ. അതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞത്. അതായത് ബ്രഹ്മാണ്ഡ ഭ്രമിത്തെ കോന ഭാഗ്യവാന ജീവ ഗുരു കൃഷ്ണ കൃപാപായേ ഭക്തി ലതാ ബീജ. അപ്പൊ ഈ ഭക്തി ലതാ ബീജ, അതായത് ഭക്തിയുത സേവനം എന്ന ആ വിത്ത് നമ്മുടെ ആ ഹൃദയത്തിൽ പാവണമെങ്കിൽ അത് അങ്ങനെ ഒരു ആള് കിട്ടണം. അത് നമ്മുടെ ഹൃദയം അതുപോലെ ഫർട്ടൈൽ ആയിരിക്കണം, അതായത് അതുപോലെ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ വിത്തിനെ നമ്മുടെ ഹൃദയത്തിൽ പാവാൻ കഴിയുള്ളൂ. അപ്പോ ആ വിത്തിനെ നടണമെങ്കിൽ, നമ്മുടെ ഹൃദയത്തിൽ നടണമെങ്കിൽ അങ്ങനെ ഒരു ഗുരു കിട്ടണം, നമുക്ക് അങ്ങനെ ഒരു ശുദ്ധ ഭക്തനെ കിട്ടണം. അത് വളരെ ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്ന് ഭഗവാൻ പറയണേ. അലഞ്ഞും തിരിയാണ് നമ്മൾ ഈ ജീവസത്തകളും അങ്ങോട്ടും ഇങ്ങോട്ടും ജനന മരണത്തിന്റെ ചക്രത്തിൽ കുറച്ചു കാലം സുഖം, കുറച്ചു കാലം ദുഃഖം, ഇങ്ങനെ അനുഭവിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ അലഞ്ഞു തിരിയാണ്. പക്ഷെ വളരെ ഭാഗ്യം ചെയ്തവർക്ക് ഒരു ഗുരുവിനെ ലഭിക്കുന്നു. ഗുരുവിലൂടെ ഒരു എന്താ പറയാ, ആ ശുദ്ധ ഭക്തിയുടെ സേവനം എങ്ങനെ അനുഷ്ഠിക്കണം എന്നുള്ള ഭാഗ്യം കൂടി ലഭിക്കുകയാണ്. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം. അപ്പൊ അവര് കമ്പാരിസൺ കൊടുത്തേ, ഉപമിച്ചിരിക്കുകയാണ്. ഒരു വിത്ത് പോലെയാണ് ഭക്തിയുത സേവനം. എന്താ പറയുക, ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടു കഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് എന്ത് ചെയ്യണം? ഇപ്പൊ നമുക്കറിയാം, ഒരു വിത്ത് നട്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അതിനെ ജലസേചനം കൊടുക്കണം. എന്നിട്ട് നമ്മൾ സൂര്യന്റെ വെളിച്ചം എല്ലാം കിട്ടുമ്പോഴല്ലേ അത് ആ വിത്ത് ഇങ്ങനെ മുളച്ചു വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറയണേ, ആ വിത്ത് ഇപ്പൊ നമുക്കൊരു വളരെ ഭാഗ്യം കൊണ്ട് നമുക്കൊരു ഗുരുവിനെ കിട്ടാണ്. നമുക്ക് ആ ഗുരുവിലൂടെ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാകാന്. അങ്ങനെ മനസ്സിലാക്കിയ ശേഷം നമ്മൾ ഉടനടി എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ആ വിത്ത് നമ്മുടെ ഹൃദയത്തിൽ പാവി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തതുകൊണ്ടും കേട്ടുകൊണ്ടിരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. വിത്ത് മുളച്ചു എങ്ങനെയാണ് വരുന്നത്? വിത്ത് മുളയ്ക്കണമെങ്കിൽ നമ്മുടെ ആ ഉള്ളിലുള്ള, അതായത് നമ്മുടെ ആ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ നട്ടിരിക്കുന്ന ആ വിത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? ജലസേചനം കൊടുക്കണം. ആ ജലസേചനം എന്താണ്? ഹരേ കൃഷ്ണ മന്ത്രവും പിന്നെ എന്താണ് ആ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചാരണവും പിന്നെ അത് കേട്ടുകൊണ്ടേ ഇരിക്കണം. എങ്കിലേ ആ വിത്ത് മുളച്ചു വരുള്ളൂ.
ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ എന്താ പറയാ ബ്രഹ്മജ്യോതിസോളം എത്തും. അതായത് നമ്മൾ ഈ വിത്തിനെ ഇങ്ങനെ വെള്ളം നനച്ച്, അതായത് ജലസേചനം ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ പറയുക, ഏതാണ് ജലസേചനം എന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ മന്ത്രം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്താണ്, ആ വിത്ത് ഇങ്ങനെ മുളച്ചു വരികയാണ്. ആ വിത്ത് മുളച്ചു വന്ന് ആധ്യാത്മിക അവിടെ ആ ലോകത്തേക്ക് എത്തണം. പരവ്യോമം എന്ന് പറഞ്ഞാൽ എന്താണ്, സ്പിരിച്വൽ സ്കൈ, ആധ്യാത്മിക ലോകം. ആ ലോകത്തേക്ക് എത്തണം. അത് ആ ഹരേ കൃഷ്ണ മന്ത്രത്തിലൂടെ നമ്മുടെ ജീവാത്മാവ് മുകളിലേക്ക് പോകാൻ സാധിക്കും. അപ്പൊ അവിടെ എത്തണമെങ്കിൽ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിന് 7 ആവരണങ്ങളുണ്ട്. അത് ഗോലോക ചാർട്ടിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാം. ആ ഭൗതിക പ്രപഞ്ചത്തിന് 7 കവറിങ്സ്, ആവരണങ്ങളുണ്ട്. ആ 7 ആവരണങ്ങളിൽ തുളച്ചു വേണം ആ വിത്ത് എന്താ പറയാ ചെടി അത് വളർന്ന് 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 മുകളിലേക്ക് പോകാൻ, അതായത് ഗോലോകത്തിലേക്ക് എത്താൻ. അപ്പൊ ഈ വിത്ത് എന്താ ചെയ്യുന്നത്, നമ്മൾ ഈ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ എന്താ സംഭവിക്കുക, ആ വിത്ത് എന്താ ചെടി അത് മുളച്ച് അതിങ്ങനെ ചെടി വളർന്ന് വളർന്ന് എന്താണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ 7 ലെയർ, അതായത് 7 കവറിങ്ങിനെ അത് തുളച്ച് എവിടെ പോവും, പരവ്യോമത്തിൽ എത്തുന്നു. അത് അവിടെ എന്താണ് നമുക്കറിയാം, ബ്രഹ്മജ്യോതിസ് ഉണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, ഈ എന്താ പറയാ ഭഗവാന്റെ വ്യക്തരൂപം ഇല്ല എന്ന് പറഞ്ഞ് ആരാധിക്കുന്ന ആ ഒരു വെളിച്ചം മാത്രം എന്ന് ആരാധിക്കുന്ന ആ ബ്രഹ്മജ്യോതിസിലേക്ക് എത്തും എന്ന് പറഞ്ഞില്ലേ ആൾക്കാർ. അവിടെ ആ ബ്രഹ്മജ്യോതിസിലോളം ഇത് എത്തും. എന്നിട്ടും ഇത് അവിടെ നിൽക്കുന്നില്ല, ഇത് അവിടുന്നും പോവാണ്. കാരണം നമ്മൾ വീണ്ടും വീണ്ടും തുടർന്നുകൊണ്ടേ നമ്മൾ പറയാണല്ലോ ഹരേ കൃഷ്ണ മന്ത്രം. അപ്പൊ എന്താ സംഭവിക്കുന്നത്, പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്നു പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അപ്പൊ നമുക്കറിയാലോ സർവോത്കൃഷ്ട ലോകം എന്ന് പറഞ്ഞാല് ഗോലോക വൃന്ദാവന, അതാണ് എന്താ പറയാ മോന്നത ധാമം, അതിലും ഉപരി ഒന്നുമില്ല. അപ്പൊ ആ ധാമത്തിലേക്ക് എത്തുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ അവിടെ എത്തിയിട്ട് ആരാണ് അവിടെ ഉള്ളത്, ഗോലോക വൃന്ദാവനത്തില് ഭഗവാനാണ്. അവിടെ ഭഗവാൻ എന്താണ് 5 രസങ്ങളോട് കൂടിയാണ് ഭഗവാൻ അവിടെ നിൽക്കുന്നത്. അവിടെ ശാന്തരസമുണ്ട്, എന്താ പറയാ ശാന്തരസം, ദാസ്യരസം, സഖ്യരസം, പിന്നെ വാത്സല്യരസം, പിന്നെ മാധുര്യരസം എന്നുള്ള 5 രസത്തിലാണ് ഭഗവാൻ ഗോലോക വൃന്ദാവന ധാമത്തിൽ ഉള്ളത്. അപ്പൊ അവിടെ എത്തി ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയാണ്. എന്താണ് നമ്മൾ ഈ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായകളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുത സേവനമാകുന്ന ആ ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിൽ ഈ ലതയെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എവിടുന്നാണ്, ചൈതന്യ ചരിതാമൃത എന്ന ഒരു പുസ്തകമുണ്ട്. അത് ആരെ കുറിച്ചാണ്, അത് നമ്മൾ പറഞ്ഞില്ലേ കലിയുഗ അവതാരമായ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചുള്ള ലീലകളാണ് അത് ആ പുസ്തകത്തില്. അപ്പൊ ആ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ ലതയെക്കുറിച്ച്. അതായത് ഈ ലത എന്താണ് സംഭവിക്കുന്നത്, നമ്മളിപ്പോ ക്രമേണ ഒരു എന്താ പറയാ ഒരു സാധാരണ വൃക്ഷത്തിന് നമ്മൾ കാണുന്ന പോലെ അത് കായ്ക്കുന്നു, അത് എന്താ പറയാ അതില് എന്താ പറയാ പൂക്കുന്നു, കായ്ക്കുന്നു, അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഇത് നമ്മുടെ ഈ ഭക്തിയുത സേവനത്തിൽ നമ്മുടെ അതായത് ജലസേചനം, ഹരേ കൃഷ്ണ മന്ത്രം പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. നമ്മൾ അത് തുടർച്ചയായി നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. എങ്കിലാണ് അത് പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. പിന്നെ 3-ാമത്തെ ശ്ലോകം, 8 കഴിഞ്ഞു, 9 കഴിഞ്ഞു, ഇപ്പൊ ഇത് 3-ാമത്തെ ശ്ലോകം. ഇപ്പൊ എന്താണിത്, അപ്പോ സംബന്ധ കഴിഞ്ഞു, പിന്നെ അഭിധേയ കഴിഞ്ഞു, ഇപ്പൊ പ്രയോജന. 10ഉം 11ഉം പ്രയോജനമാണ്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകുന്നു. ഇവിടെ എന്താ ഭഗവാൻ പറയണേ, അതായത് പ്രേമഭക്തിയോടെ ആരാണോ എന്നെ ഭജിക്കുന്നത്, നമുക്കിപ്പോ സംബന്ധം മനസ്സിലായി, നമ്മൾ അഭിധേയ ചെയ്യുന്നു, അതായത് ഭഗവാനെ ഇതാക്കുന്നു. അപ്പൊ നമുക്ക് എന്താണ്, നമുക്ക് വീണ്ടും വീണ്ടും ഭക്തിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് ആ ഭഗവാന്റെ ആ കുറിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിശക്തി നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ ആ ബുദ്ധിവിശേഷം ആരാണ് നൽകുന്നത്, ഭഗവാൻ പറയണത് അത് പ്രയോജനമാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ ഭക്തി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട ഭഗവാനോട് നമുക്ക് പ്രയോജനം വേണമെന്ന്. ഭഗവാൻ സ്വയം കണ്ടറിഞ്ഞ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, അതായത് നമ്മുടെ എങ്ങനെയാണോ ശരണാഗതി, നമ്മൾ എങ്ങനെയാണോ ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നത് അതനുസരിച്ചാണ് ഭഗവാൻ തരുന്നത്. ഭഗവാൻ 4-ാമത്തെ അധ്യായത്തിൽ പറയുന്നു, ഏ യഥാമാംശ പ്രപദ്യന്തെ താം സതൈവ ഭജാമ്യഹം. അതായത് എങ്ങനെയാണോ നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ച് മാത്രമാണ് ഭഗവാൻ നമുക്കും ആ ഒരു എന്താ പറയാ ബുദ്ധിശക്തി നമുക്ക് നൽകുന്നുള്ളൂ. അതായത് ഇത് ഭൗതിക കാര്യമല്ല, ഇത് ആധ്യാത്മിക കാര്യങ്ങളാണ്. അപ്പോ നമ്മൾ ഭക്തിയുടെ സേവനം സിൻസിയർ ആയിട്ട് വളരെ ഗൗരവത്തോടെ നമ്മൾ എന്താ പറയാ അങ്ങനെ ചെയ്യുമ്പോൾ അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്, ഭഗവാൻ നമുക്ക് വേണ്ടുന്ന ആ ബുദ്ധിശക്തി, വിശേഷ ബുദ്ധി നമുക്ക് നൽകുന്നു. ബുദ്ധിവിശേഷം ഞാൻ തന്നെ നൽകുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്തണമെന്ന് നമുക്കറിയില്ല. അപ്പൊ അത് ഭഗവാൻ നമ്മളെ ഗൈഡ് ചെയ്യും, ഉള്ളിൽ നിന്ന് നമുക്ക് ഗൈഡ് ചെയ്യുന്നു, അതാണ് പറയുന്നത്. അപ്പൊ ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ ഭക്തിയോഗം ബുദ്ധിയോഗം എല്ലാം ഒന്ന് തന്നെ. അതായത് കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുക, അതാണ്. അതുകൊണ്ട് എന്താണ്, കൃഷ്ണാവബോധം വളരെ അത്യന്താപേക്ഷിതവുമാണ് ഇവിടെ.
വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്ക് ഇല്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ എന്താ പറയുക, അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അതായത് ഇപ്പൊ നമ്മൾ ഒരു സംഘടനയിൽ ഉണ്ടാവും, ഒരു സംഘടനയിൽ നമ്മൾ ഉണ്ടാവും, നമ്മൾ ഒരു ആധ്യാത്മിക ഗുരുവിനെ തെരഞ്ഞെടുത്തു, ആ ആധ്യാത്മിക ഗുരു നമുക്കുണ്ട്, ഒരു സംഘടനയിലാണ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ എങ്കിലും നമുക്ക് ഇപ്പൊ ചില സമയത്ത് എന്താണ്, നമുക്ക് ഭക്തിയിൽ എങ്ങനെയാണ് മുന്നേറുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോഴെന്താ ഭഗവാൻ പറയുന്നത്, അതായത് ഭഗവാൻ നമ്മുടെ ഉള്ളിലൊക്കെ എങ്ങനെയാണ്, ഭഗവാൻ പരമാത്മാ രൂപത്തിലുണ്ട്, അന്തര്യാമി. ഭഗവാൻ നമുക്ക് കാണാൻ കഴിയില്ല, പക്ഷെ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ വസിക്കുന്നു. ആ ചതുർഭുജധാരിയായിട്ട് പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉള്ളിലുണ്ട്. അപ്പൊ അന്തര്യാമിയായിട്ട് ഭഗവാൻ നമുക്ക് ഉപദേശങ്ങൾ നൽകുന്നു. നമ്മുടെ ഉൾവിളി എന്ന് നമ്മൾ പറയില്ലേ, നമുക്ക് ആ സിക്സ്ത് സെൻസ് എന്ന് പറയില്ലേ, അത് നമുക്ക് മനസ്സിലാകും. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സ് ആദ്യം വേണ്ട വേണ്ട എന്ന് പറയും. അത് ആരാണ്? അത് ഉള്ളിൽ നിന്ന് ഭഗവാൻ ഗൈഡ് ചെയ്യുന്നതാണ്. അത് ചെയ്യരുത് എന്ന് ഗൈഡ് ചെയ്യണം. അതാണ് ആ ഉൾവിളി. അത് നമുക്ക് അതെന്താ പറയാ, നമ്മൾ ആധ്യാത്മികമായിട്ട് നമ്മൾ മുന്നേറുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ആ ഉൾവിളിയെ നമുക്ക് കേൾക്കാൻ പറ്റും. അല്ലാതെ നമുക്ക്, കാരണം ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് എന്താ പറയാ, വളരെ ചഞ്ചലമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ദ്രിയങ്ങൾ. അതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ ആ വിളി നമുക്ക് കേൾക്കുന്നില്ല. പക്ഷെ എപ്പോഴാണോ നമ്മൾ ശാന്ത മനസ്സോടെ നമ്മൾ ഭഗവാന്റെ ഭക്തി അനുഷ്ഠിക്കുക, ആ സമയത്ത് നമുക്ക് ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അന്തര്യാമിയായിട്ട് ഭഗവാൻ എന്താണ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. അപ്പോ ഭഗവാൻ നമുക്ക് എന്താ പറയാ, അന്തര്യാമിയായിട്ട് ഇരുന്നു കൊണ്ട് നമുക്ക് ഗൈഡ് ചെയ്യാണ്, അതായത് നമ്മൾക്ക് ഉപദേശങ്ങൾ നൽകാണ്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, പ്രയാസം കൂടാതെ ആ ഭക്തന് ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. ഭഗവാൻ സഹായിക്കുകയാണ് നമുക്ക്. ഇതാണ് പ്രയോജനം എന്ന് ഞാൻ പറഞ്ഞത്. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയും ആണ് ആവശ്യമായ യോഗ്യത. അപ്പൊ യോഗ്യത എന്താണ്? നമുക്കൊന്നും ചെയ്യേണ്ട, ഭഗവാൻ സഹായിക്കും നമ്മളെ. പക്ഷെ എപ്പോൾ സഹായിക്കും? അതായത് നമ്മൾ നിരന്തരം കൃഷ്ണാവബോധത്തോടെ, അല്ലാതെ നമുക്ക് തോന്നുമ്പോൾ മാത്രമല്ല, എപ്പോഴും നിരന്തരം കൃഷ്ണാവബോധത്തോടെ നമ്മൾ ജീവിക്കുകയും പ്രേമഭക്തിയോടെ. ഭഗവാന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രേമഭക്തി ഉണ്ടായിരിക്കണം. അല്ലാതെ ഭഗവാന് നമ്മുടെ ഒന്നും തന്നെ വേണ്ട, നമ്മുടെ ഒന്നും വേണ്ട ഭഗവാന് വേണ്ടുന്നത് നമ്മുടെ ആ ഭാവം മാത്രമാണ്, നമ്മുടെ ആ പ്രേമഭക്തി എന്നുള്ള ആ ഭാവം വേണം ഭഗവാന്. അപ്പൊ കൃഷ്ണന്റെ സേവ ചെയ്യുകയും ചെയ്താൽ അതാണ് ആവശ്യമായ യോഗ്യത. അപ്പൊ എന്താണ്, ഭക്തന് കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മളിങ്ങനെ പറയാൻ പറ്റില്ല എനിക്ക് ഭക്തി ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കുന്നതല്ല ഭക്തി. ഭക്തി എന്ന് പറഞ്ഞാൽ അവിടെ സേവനം ഉണ്ടായിരിക്കണം. ഏതെങ്കിലും ഒരു രീതിയിലുള്ള സേവനം നമ്മുടെ നടന്നുകൊണ്ടേയിരിക്കണം. ഒന്നും ഇല്ലെങ്കിലും നമ്മൾ പല ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും കൂടിയിട്ട് അവിടെ നമ്മുടെ വിഷ്ണു സ്മരണ ഉണ്ടായിരിക്കണം. അതും ഒരു സേവനം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഏത് ഭൗതികമായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് വിഷമിക്കാനില്ല. കാരണം എനിക്ക് ഭഗവാന് സമയം കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് വിഷമിക്കാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ മനസ്സുകൊണ്ട് നമ്മൾ ഭഗവാനെ ഓർക്കുകയാണ്. പണിയെടുക്കുമ്പോഴും നമ്മൾ എന്താണ്, മനസ്സുകൊണ്ട് ഭഗവാനെ ഓർക്കുകയാണ്. അത് ഒരു സേവനം തന്നെയാണ്. അത് പ്രേമപൂർവ്വമാവുകയും വേണം. അതാണ് ഒരു ഏറ്റവും വലിയ ക്വാളിറ്റി. പ്രേമപൂർവ്വമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, അയാൾക്ക് പുരോഗതിക്കും ആ ഭഗവത് സന്നിധി പോകുന്നതിനും ഉള്ള അവസരം കൃഷ്ണൻ തന്നെ നൽകിക്കൊള്ളും. അതായത് ഇപ്പൊ നമ്മൾ ഭക്തി ചെയ്യുന്നുണ്ട്, ഭക്തി മാർഗത്തിൽ മുന്നോട്ട് പോകാൻ നമുക്കൊരു ബുദ്ധിശക്തി ഇല്ല. നമ്മൾ പറയാണ്, നമ്മളിപ്പോ പഠിക്കുന്നതൊന്നും എനിക്ക് ഗ്രഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പഠിച്ചതൊക്കെ ഒന്നും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള വിഷമങ്ങളൊന്നും നമുക്ക് വേണ്ട. ഭഗവാൻ പറയുന്നില്ല, പ്രേമം മാത്രം ഉണ്ടായിരിക്കണം, അത് ഭാവം. അതിനിപ്പോ നമ്മൾ ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിരിക്കണമെന്നോ നമ്മൾ ഒരുപാട് വിദ്യാഭ്യാസം നേടണമെന്നൊന്നുമില്ല. ഭഗവാന്റെ ഭക്തിക്ക് വിദ്യാഭ്യാസം യാതൊരു എന്താ പറയാ, അത് ഒരു മാനദണ്ഡമല്ല. നമുക്ക് ഭക്തി ചെയ്യണമെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്, നമുക്ക് ഭക്തി പുരസ്സരം, നമുക്ക് സേവനം അനുഷ്ഠിക്കുന്ന ഒരു മനസ്സുണ്ടായിരിക്കണം. അത്രേ ഉള്ളൂ. അത് മാത്രമാണ് ഭഗവാൻ നോക്കുക. ഭഗവാൻ പറഞ്ഞില്ലേ ഇപ്പൊ, അതായത് ഞാൻ പക്ഷപാതം ചെയ്യുന്നില്ല, എനിക്ക് ആരോടും എന്താ പറയാ, എനിക്ക് ആരോടും പക്ഷപാതമില്ല, ഞാൻ എല്ലാവരിലും ഒരേപോലെയാണ്, ഞാൻ സമഭാവമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഭഗവാൻ എന്താ പ്രത്യേകിച്ച് പറയുന്ന ഒരു കാര്യം, അതായത് ആരാണോ ഭക്തി പുരസ്സരം എന്നെ ഭഗവത് സേവനത്തിൽ എന്നെ സമർപ്പിക്കുന്നത്, അവരുടെ ജീവിതം, അവർക്ക് ഞാൻ എന്താ ചെയ്യുന്നത് ഭഗവാൻ പറയുന്നില്ലേ, അവരെന്റെ സുഹൃത്തും ഞാൻ അവരുടെ സുഹൃത്തും, അവർ എന്നിൽ അധിവസിക്കുന്നു എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ പാർഷ്യാലിറ്റി കാണിക്കുന്നില്ല, പക്ഷപാതം ഒന്നും കാണിക്കുന്നില്ല. പക്ഷെ നമ്മൾ ആരാണോ കൂടുതൽ, അതെ നമ്മുടെ ആ ശരണാഗതി അനുസരിച്ച് ഭഗവാൻ നമുക്കുള്ള ആ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി തരും. ഭഗവാൻ അങ്ങനെയാണല്ലോ, യോഗക്ഷേമം നോക്കിക്കോളും, നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതാണ് പറയുന്നത്, അതായത് ആരാണോ ഭക്തി സേവനത്തിന് ഇപ്പൊ അവർക്ക് വേണ്ടുന്ന ബുദ്ധിശക്തി ഇല്ലാന്ന് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഭഗവാൻ തന്നെ സ്വയം നോക്കിക്കൊണ്ട് എന്താണ്, ഭഗവത് സന്നിധി പോകുന്നതിനുള്ള ഒരു അവസരം ഭഗവാൻ സ്വയം കൃഷ്ണൻ തന്നെ നമുക്ക് നൽകുന്നു. ഇതിലിപ്പോ ഒരു കഥ എന്ന് പറഞ്ഞാല്, ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു സൗത്ത് ഇന്ത്യയിൽ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം നിരക്ഷരനാണ്. അപ്പൊ വിദ്യാഭ്യാസം ഒന്നും ഉണ്ടായില്ല അദ്ദേഹത്തിന്. അപ്പോ
ഈ കലിയുഗ അവതാരമായ ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോൾ അദ്ദേഹം അവതരിച്ചത് എവിടെയാണ്? മായാപൂർ, അതായത് വെസ്റ്റ് ബംഗാളിലാണ്. പക്ഷെ ആ ചൈതന്യ മഹാപ്രഭു സൗത്തിലോട്ട് വന്നു, അതായത് സൗത്ത് ഇന്ത്യയൊക്കെ ഇങ്ങോട്ട് വന്നു. സൗത്ത് ഇന്ത്യ വന്ന സമയത്ത് ഈ ബ്രാഹ്മണൻ എന്താണ്? നിരക്ഷരനാണ്, വിദ്യാഭ്യാസം ഒന്നുമില്ല. അപ്പൊ പക്ഷെ ഇദ്ദേഹത്തിന് ഭഗവാനെ കാര്യങ്ങളെ കുറിച്ച് കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ പറഞ്ഞില്ലേ, ആദ്യത്തെ പടി എന്താണ്? ഭഗവാനെ കുറിച്ച് കേൾക്കണം. നമ്മൾ കേട്ടുകൊണ്ടിരുന്നാൽ മാത്രമാണ് നമ്മുടെ ആ ഉള്ളിൽ വസിക്കുന്ന ആ ഭഗവാൻ നമ്മളെ എന്താ പറയുക, ഗൈഡ് ചെയ്യുള്ളൂ. നമ്മളെ ഉപദേശങ്ങൾ തന്ന് നമ്മളെ നേർവഴിക്ക് നയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ കേൾക്കണം ഭഗവാനെ കുറിച്ച്. അപ്പൊ ഈ ബ്രാഹ്മണൻ എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് കേൾക്കാൻ താല്പര്യമാണ്. പക്ഷെ എന്താന്ന് വെച്ചാൽ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് പഠിക്കാനൊന്നും അറിയില്ല. അപ്പൊ ഈ ഇങ്ങനെ ഭഗവത്ഗീതയെ കുറിച്ച് ഇങ്ങനെ ആ ഗുരു പറഞ്ഞു കൊടുക്കുന്നതെല്ലാം കേൾക്കും, ദിവസേന കേൾക്കും. അപ്പൊ ഗുരു പറയാണ്, നിങ്ങൾ കേട്ടതുപോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങൾ ദിവസേന ഭഗവത്ഗീത വായിക്കുകയും വേണമെന്ന് പറയാണ്. പക്ഷെ ഇത് ഗുരുവിന്റെ നിർദ്ദേശമാണ്. പക്ഷെ ഇദ്ദേഹത്തിന് വിദ്യാഭ്യാസമൊന്നുമില്ല, അവ പഠിക്കാൻ അറിയില്ല. പക്ഷെ ഇദ്ദേഹം ഒരു ദിവസം എന്താണ്? വിഷമിച്ച് ഇങ്ങനെ കരയാണ്. ആ ഭഗവത്ഗീത പുസ്തകം കയ്യിൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കരയാണ്. അതായത് എനിക്ക് എന്താ പറയാ, എനിക്ക് ഒന്നും പറ്റുന്നില്ലല്ലോ, എനിക്ക് ഭഗവത്ഗീത വായിക്കാൻ പറ്റുന്നില്ലല്ലോ, കേൾക്കാനേ പറ്റുന്നുള്ളൂ എന്നും പറഞ്ഞ് സങ്കടത്തോടെ കരയാണ്. അപ്പൊ ആ സമയത്താണ് ഈ ചൈതന്യ മഹാപ്രഭു കാണുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, എന്തിനാണ് കരയുന്നത് എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്റെ ഗുരുവിന്റെ നിർദ്ദേശമാണ് ഭഗവത്ഗീത നമ്മൾ വായിക്കണമെന്ന്. പക്ഷെ എനിക്ക് വിദ്യാഭ്യാസം ഇല്ല, ഞാനൊരു നിരക്ഷരനാണ്, എനിക്ക് എന്നെ കൊണ്ട് വായിക്കാൻ കഴിയുന്നില്ല ഭഗവാന്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ദിവസം കേൾക്കുന്നുണ്ട് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ എന്ന്. അപ്പൊ അത് മതി, നമുക്ക് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ കേട്ടാൽ മതി. അപ്പൊ ചൈതന്യ മഹാപ്രഭു ചോദിക്കുകയാണ്, അതുകൊണ്ടാണോ നീ കരയുന്നത്? എനിക്ക് വിദ്യാഭ്യാസം ഇല്ല, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അതോർത്താണോ വിഷമിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആ ബ്രാഹ്മണൻ പറയണേ, അതല്ല എന്റെ സങ്കടം എന്ന് വെച്ചാല്, ഞാൻ ഈ പുസ്തകം നോക്കുന്നു, ആ പുസ്തകത്തിന്റെ ഫ്രണ്ട് പേജ് എന്താണ്? ഫ്രണ്ട് കവർ എന്താണ്? അതായത് ഭഗവാൻ സ്വയം ഇത്രയും എന്താ പറയാ, പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ, എല്ലാ സർവ്വചരാചരങ്ങളുടെയും സൃഷ്ടകർത്താവായ ഭഗവാൻ എന്താണ് അവിടെ? ആ രഥത്തില് ചാരിയറ്റ് ഡ്രൈവറാണ്, അതായത് തേരാളിയാണ്. അതായത് അർജുനന്റെ തേരാളിയായിട്ട് ഇരിക്കുകയാണ്. രഥം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ തേരാളിയായിട്ട് ആ സ്ഥാനത്താണ് ഭഗവാൻ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ അച്യുതാന്ന് വിളിക്കുന്നത്. ഒരിക്കലും ചുതി പറ്റാത്തവനാണ് അച്യുതൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ അത് കണ്ടിട്ട് ആ ബ്രാഹ്മണന് സങ്കടം വരാണ്. അതായത് ഭഗവാനെ കുറിച്ച് ഞാൻ ദിവസേന ക്ലാസ്സിൽ കേൾക്കുന്നുണ്ട്, അതായത് ഞാൻ കേൾക്കുമ്പോ ഒക്കെ ഭഗവാൻ ഇത്രയും മാത്രം എന്താ പറയാ, ഒരു ദിവ്യ പുരുഷനാണ്, പരമപുരുഷനാണ്. പക്ഷെ എങ്കിലും ഭഗവാൻ ഒരു ഭക്തന് വേണ്ടി തേരാളിയായ ആ ഒരു സന്ദർഭം കാണുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ചിത്രം കാണുമ്പോൾ മനസ്സുരുകയാണ് ആർക്ക്? ആ ബ്രാഹ്മണൻ. അപ്പൊ ഭഗവാൻ എന്താ, ശ്രീകൃഷ്ണ ഭഗവാൻ, അതായത് ചൈതന്യ രൂപത്തിലുള്ള ആ ഭഗവാൻ എന്താണ്? ആ ബ്രാഹ്മണനെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്തത്. അതായത് കെട്ടിപ്പിടിച്ചു പറഞ്ഞു, മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നതിലും കൂടുതൽ നിനക്ക് മനസ്സിലായി കഴിഞ്ഞു. അതാണ് പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപാട് നമ്മൾ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ ഒരുപാട് നേടുന്നതല്ല, നമ്മൾ ഒരുപാട് ഓർത്തു വെക്കുന്നതല്ല കാര്യം. അതിലൊന്നും കാര്യമില്ല. ഭഗവാന്റെ ഭക്തി എന്ന് പറയുന്നത് സേവനം അനുഷ്ഠിക്കുമ്പോൾ മാത്രമാണ് നമുക്കത് ഭഗവാന്റെ ഭക്തി, യഥാർത്ഥ ഭക്തി ആകുന്നത്. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ഇത് ലാസ്റ്റ് ശ്ലോകം, ചതുശ്ലോകി ഭഗവത്ഗീതയിലെ ലാസ്റ്റ് ശ്ലോകം, 11ാമത്തെ. അതായത് ഇതും എന്താണ്? അഭിധേയാണ്, പ്രയോജനമാണ് ഭഗവാൻ നൽകുന്ന നമുക്ക്. തേഷാമേവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഹാനാശയാമി ആത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസ്വത. അവരിൽ സവിശേഷാനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? നമ്മുടെ മനസ്സിലുള്ള ആ അജ്ഞാനം എന്താണ് നമ്മൾ പറയുന്നത്? അത് അജ്ഞാനം എന്ന ആ ഇരുട്ടാണത്. അജ്ഞാനം നമുക്ക് എപ്പോഴോ എന്ന് വരെ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാകുന്നില്ല. ആ ജ്ഞാനം ജ്ഞാനം വരുന്നില്ല. അപ്പോ നമ്മുടെ മനസ്സ് മുഴുവൻ ഇരുട്ടാണ്. അത് അജ്ഞാനം എന്ന ആ ഇരുട്ട് ആവരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ആരാണോ ഭക്തി പുരസരം ഭഗവാനെ അനുഷ്ഠിക്കുന്നത്, സേവനം അനുഷ്ഠിക്കുന്നത്, അപ്പൊ അത് ഭഗവാൻ എന്താണ്? സവിശേഷ അനുകമ്പയോടെ, അതായത് ഭഗവാൻ ഒരു സവിശേഷ അനുകമ്പ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ആ ഒരു സ്പെഷ്യൽ മർസി എന്ന് പറയും നമ്മൾ, സ്പെഷ്യൽ അനുകമ്പമാണ്, കരുണയാണ് ഭഗവാന്റെ. അതുകൊണ്ട് എന്താ ഭഗവാൻ ചെയ്യുന്നത്? ജ്ഞാനദീപം കൊണ്ട് ഞാൻ അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അതായത് ഭഗവാൻ എന്താ ചെയ്യുന്നത്? ആ ജ്ഞാനം എന്ന വെളിച്ചം നമുക്ക് നൽകിക്കൊണ്ട്, ഉള്ളിൽ എന്താണ്? പരമാത്മാഭാവത്തിൽ ഇരുന്ന് ഭഗവാൻ നമുക്ക് ജ്ഞാനം എന്ന ആ വെളിച്ചം നൽകിക്കൊണ്ട് നമ്മളെ ഉപദേശിച്ചുകൊണ്ട് ഭഗവാൻ എന്താണ്? ആ ഇരുട്ടാകുന്ന ആ തമസ്സിനെ അകറ്റുന്നു. ആര്? ഭഗവാൻ അകറ്റുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ജീവിതത്തിനു വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കും. നമ്മളിപ്പോ ഇന്നലെ അർജുനാചാര്യരുടെ സ്റ്റോറിയിൽ മനസ്സിലാക്കി, കഥയിൽ അല്ലെ, എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഭക്തി അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഓടി നടക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഒരു ഉത്കണ്ഠയും വേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴാണോ ഭക്തിയുത സേവനം നിസ്വാർത്ഥരായി നമ്മൾ ആത്മാർത്ഥമായി ഭഗവാന് വേണ്ടി
വേണ്ടി പ്രേമം കൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്നത്, അത് കാര്യങ്ങളൊക്കെ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയും. അത് നമ്മൾ ആരോടും പറയേണ്ട ആവശ്യമൊന്നുമില്ല, സ്വയം ഭഗവാൻ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ, ഭഗവാൻ പറഞ്ഞില്ലേ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ എന്താ ചെയ്യാ, നമ്മുടെ ഇരുട്ടാകുന്ന ആ അന്ധകാരത്തെ ഭഗവാൻ ജ്ഞാനദീപം കൊണ്ട്, ജ്ഞാനമാകുന്ന ആ ദീപം കൊണ്ട് ആ ഇരുട്ടിനെ നീക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരുട്ട് നീങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുക, ഭക്തന്റെ സേവനത്താൽ ഭഗവാൻ സന്തുഷ്ടനാവുകയാണ്. അങ്ങനെ സന്തുഷ്ടനാകുമ്പോൾ എന്താണ്, നമ്മൾക്ക് ആവശ്യമുള്ളതെല്ലാം ഭഗവാൻ നിറവേറ്റി തരാണ്. അപ്പൊ നമുക്ക് ഭൗതികമായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു ഉത്കണ്ഠ നമുക്ക് ആവശ്യമില്ല. ഭഗവാൻ തന്നെ നമുക്ക് സ്വയം എല്ലാം നമുക്ക് ചെയ്തു തരും എന്നുള്ളത് പറയാനോട്. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. എന്താണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം എന്ന് പറഞ്ഞാൽ, ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. എന്താണ്, നമ്മൾ ഈ ഭഗവത്ഗീത വായിക്കുമ്പോൾ, ഭഗവത്ഗീത പഠനം വഴി എന്താണ്, നമുക്ക് ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാൻ നമുക്ക് കഴിയും എന്നാണ് പറയുന്നത്. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പോ ആരാണോ ഭഗവാന്റെ കാരണം ഭഗവാൻ നമുക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, അതിൽ ഇടപെടില്ല ഭഗവാൻ. പക്ഷെ നമ്മൾ തെരഞ്ഞെടുത്ത വഴി പിന്നീട് നമ്മൾ അനുഭവിക്കണം. നമ്മൾ ഏതാണോ വഴി തെരഞ്ഞെടുക്കുക അതിലൊന്നും യാതൊരു പ്രശ്നമില്ല, ഭഗവാൻ ഇടപെടില്ല. പക്ഷെ നമ്മൾ തെരഞ്ഞെടുത്ത വഴി അത് ഏതായിരിക്കണം നമുക്ക് ബോധ്യം ഉണ്ടായിരിക്കണം. പിന്നീട് നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം അത് നമ്മുടെ സ്വന്തം ഇഷ്ടം പോലെ ആയിരിക്കും. അതുകൊണ്ട് അതിൽ നിന്ന് നമുക്ക് ഒളിച്ചോടാൻ പറ്റില്ല, അതാണ്. പക്ഷെ ആ ചെറിയൊരു സ്വാതന്ത്ര്യം നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആരാണോ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക, അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ഭൗതിക പ്രയത്നങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്താ പറയാ വേറെ പ്രയത്നിച്ച് നമ്മൾ പരിശ്രമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ നിന്ന് നമ്മൾ മുക്തരാകുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ ഏറ്റെടുക്കാണ്. ആ ഭക്തന്റെ ഉത്തരവാദിത്വം ആരാണ് ഏറ്റെടുക്കുന്നത്, ഭഗവാൻ സ്വയം ഏറ്റെടുക്കും. അങ്ങനെയാണ് ഭഗവാൻ പറയുന്നത്. പിന്നെ അവർക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത് 12:13. ഇതിൽ എന്താ പറയുന്നത്, ഭഗവാൻ അർജുനൻ പറയാണ്. അർജുന ഉവാച പരം ബ്രഹ്മ പരന്ധാമ പവിത്രം പരമം ഭവാൻ പരപുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭുഃ ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവശ്ചിർനാരദസ്തഥാ അസിതോ ദേവലോഭ്യാസ സ്വയം ചൈവാബ്രവീഷി മേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്. എന്തൊക്കെയാ അർജുനൻ പറയുന്ന കാര്യങ്ങളാണിത്. അതായത് ആദ്യമായിട്ട് എന്താ പറയുന്നത് അർജുനൻ, അങ്ങ് പരമ ദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമവുമാണ്, അങ്ങ് പവിത്രമായതും പിന്നെ നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ, സനാതനും അങ്ങ് സനാതനനാണ്, അഭൗതികനാണ്. ഭഗവാൻ എന്താണ്, ഭൗതികമല്ല. കാരണം ഭഗവാൻ ഭൗതിക കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ചു എങ്കിലും ഭഗവാൻ അതീതനാണ്, അതിനൊക്കെ അതീതനാണ്. അപ്പൊ ആദി പുരുഷനാണ്, അജനും മഹാനുമാണ് അങ്ങ്. ദേവർഷിയും നാരദനും എന്താ പറയാ അസിതനും ദേവലനും വ്യാസനും മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ ഓൾറെഡി ഋഷികളും പിന്നെ എന്താ പറയാ ദേവന്മാരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാ. പക്ഷെ എങ്കിലും ഇപ്പോ ആവർത്തിച്ചിട്ട് ഭഗവാൻ വീണ്ടും അത് പറഞ്ഞു കൊടുക്കാണ് അർജുനനോടെന്ന് അർജുനൻ പറയാണ്. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയഃ കഥയോ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ വൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കുവാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ വീണ്ടും അർജുനൻ ചോദിക്കുകയാണ്, വീണ്ടും അങ്ങയെ കുറിച്ച് എത്ര കേട്ടാലും മതി വരുന്നില്ല. അങ്ങയുടെ ആ അമൃതമാകുന്ന ആ വാക്കുകളെ കേട്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു. അപ്പോ വീണ്ടും അങ്ങയുടെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തരണം. ഇപ്പൊ ഇവിടെ നിന്നാണ് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് ഭഗവാൻ പറയാൻ തുടങ്ങുന്നത്. അതായത് വിഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാന്റെ ശക്തികളെ കുറിച്ചാണ്. അതായത് നമ്മുടെ ഭഗവാൻ എന്താ പറയാ ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലായിടത്തും വ്യാപിച്ചു നിൽക്കുകയാണ് ഭഗവാൻ. അപ്പൊ ആ സർവ്വസ്ഥലത്തും വ്യാപിച്ചു നിൽക്കുന്ന ആ ഭഗവാനെ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെ കാണാൻ കഴിഞ്ഞു, നമുക്ക് എങ്ങനെ ഗ്രഹിക്കാൻ പറ്റും ഭഗവാനെ. അങ്ങനെ ഈ വിഭൂതികളെ കാണുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ ഓർമ്മ വരിക എന്ന് പറയുന്നത്. ശ്രീ ഭഗവാനുവാച ഹന്തത്തെ കഥയിഷ്യാമി ദിവ്യാ ഹി ആത്മവിഭൂതയഃ പ്രാധാന്യതഃ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അതായത് നമുക്കറിയാം ഭഗവാന്റെ ലീലകളാവട്ടെ, ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചൊക്കെ അത് എണ്ണമറ്റ ലീലകളും എണ്ണമറ്റ വിഭൂതികളാണ്. അപ്പൊ അതിനൊന്നും ഒരു തിരമാലകളെ പോലെയാണ്, അതിനൊന്നും അവസാനമൊന്നും അന്ത്യമോ അവസാനമോ ഒന്നും ഇല്ല, നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുകയാണെങ്കിൽ ഞാൻ വളരെ പ്രാധാന്യമുള്ള ആ വിഭൂതികളെ മാത്രമാണ് പറയുന്നത്. കാരണം ഞാൻ പറയാൻ തുടങ്ങി അതിനൊരു അവസാനം ഉണ്ടാകില്ല എന്ന് ഭഗവാൻ പറയാണ്. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിഷ്ട മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന,
ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ നമുക്കറിയാം ഭഗവാൻ എങ്ങനെയാണ് ഈ ചിത്രത്തിൽ കാണാം അല്ലെ. ഈ ചതുർഭുജ രൂപത്തിലാണ് ഭഗവാൻ നമ്മുടെ എല്ലാ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഇരിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ് എല്ലാ ഹൃദയത്തിലും ഞാൻ സ്ഥിതി ചെയ്യുന്നു പരമാത്മാവായിട്ട്. അതുകൊണ്ട് അവയുടെ തുടക്കവോ അന്ത്യവോ മധ്യവും എന്ത് വേണമെങ്കിലാവട്ടെ അതൊക്കെ ഞാനാകുന്നു എന്ന് ഭഗവാൻ ഇവിടുന്ന് തുടങ്ങാണ് ഇപ്പൊ പറയാൻ. ഇപ്പൊ നമുക്ക് നോക്കാം ഇവിടെ എന്തൊക്കെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇപ്പോഴാണ് ഭഗവാൻ വിഭൂതികളെ കുറിച്ച് പറയാൻ തുടങ്ങുന്നത്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ഞാൻ ദീപ്തിമത്തായ സൂര്യനും, മരുത്തുകളിൽ ഞാൻ മരീചിയും. മരുത്ത് എന്ന് പറഞ്ഞാൽ കാറ്റ്. മരുത്തുകളിൽ ഞാൻ മരീചിയും, നക്ഷത്രങ്ങളിൽ ഞാൻ ചന്ദ്രനുമാണ്. അപ്പൊ നക്ഷത്രങ്ങളെ കാണുമ്പോൾ അതിൽ ആരാണ്? ഭഗവാൻ ചന്ദ്രനാണ് ഞാൻ എന്ന് പറയുന്നു. പിന്നെ വേദങ്ങളിൽ സാമവേദവും, ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും. ഇന്ദ്രിയങ്ങളിൽ എന്താണ് ശ്രേഷ്ഠമായത് മനസ്സാണ്. അപ്പൊ മനസ്സാണ് ഭഗവാൻ. അപ്പൊ ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ്. അതായത് അവബോധം. ജീവചൈതന്യം എന്ന് പറഞ്ഞാൽ അവബോധം. അപ്പൊ ജീവചൈതന്യങ്ങളിൽ ഞാൻ അവബോധവുമാണ്. രുദ്രന്മാരിൽ വെച്ച് ഞാൻ ശിവനാണ്, രാക്ഷസരിൽ വെച്ച് ഞാൻ കുബേരനും, വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ ഞാൻ മേരുപർവ്വതം എന്ന് കേട്ടിട്ടില്ലേ, അതാണ്. പിന്നെ ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും, സേനാധിപരിൽ ഞാൻ കാർത്തികേയനുമാണ്. ജലാശയങ്ങളിൽ ഞാൻ സമുദ്രവും ഞാൻ തന്നെയാണ്. മഹർഷികളിൽ ഞാൻ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ എന്താണ്? അഭൗതികമായ വികാരവും ഓംകാരവും. വാക്കുകളിൽ എന്തുണ്ട്? സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരം. വാക്കുകളിൽ എന്താണ്? ഭഗവാൻ ഓംകാരം. ഓം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വേദമന്ത്രങ്ങൾ എല്ലാം തുടങ്ങുന്നത് ഓമിൽ നിന്നാണ്. അപ്പൊ ആ ഓം ആരാകുന്നു? ഭഗവാൻ തന്നെ ആകുന്നു. അപ്പൊ ഓംകാരം അത് അഭൗതികമായ ഒരു അക്ഷരമാണ് ഓം എന്നുള്ളത്. അപ്പൊ യജ്ഞങ്ങളിൽ ഞാൻ തിരുനാമ ജപവും. അപ്പൊ ഇത് എന്താ പറയുന്നത്? ഇവിടെയാണ് ഭഗവാൻ പറയുന്നത് യജ്ഞങ്ങളിൽ ആരാണ് ഭഗവാൻ? തിരുനാമ ജപം, കലിയുഗധർമ്മം. പിന്നെന്താ പറയുന്നത്? സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. ഇപ്പൊ നമുക്ക് നോക്കാം. 10:25 ശ്ലോകം ഇതിൽ പറയുന്നുണ്ട്. എന്താണ് ഭഗവാൻ? കലിയുഗധർമ്മം എന്താണ്? ഹരിനാമ ജപം. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ് മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്യമേകം അക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. മഹർഷികളിൽ വെച്ച് ഞാൻ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ വാക്കുകളിൽ വെച്ച് ഞാൻ അഭൗതികമായ ഓംകാരവും, യജ്ഞങ്ങളിൽ വെച്ച് ഞാൻ തിരുനാമ ജപവും. അതായത് ഭഗവാൻ പറയുന്നു സ്ഥാവരങ്ങളിൽ ഞാൻ ഹിമാലയവുമാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഭഗവാൻ ഉറപ്പിച്ച് പറയാണ്. അതായത് ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മൾ നാമം ജപിക്കുമ്പോൾ ഭഗവാൻ വേറെയല്ല, നാമം വേറെയല്ല. കൃഷ്ണൻ പറഞ്ഞു അതാണ് ഭൗതികം. ഇപ്പൊ നമ്മൾ എങ്ങനെ മനസ്സിലാക്കുക ഭഗവാൻ എവിടെയുണ്ടെന്ന്? അപ്പൊ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ നമുക്ക് ഹരിനാമം ജപം ചെയ്യുമ്പോൾ നമുക്ക് ആ വിശ്വാസം ഉണ്ടായിരിക്കും. ഞാൻ ഹരിനാമം, അതായത് ഞാൻ ഹരേ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ അവിടെ ആരാ വരുന്നത്? സ്വയം ഭഗവാൻ തന്നെയാണ്. അതാണ് ഭഗവാൻ പറയുന്നത് യജ്ഞങ്ങളിൽ ഞാൻ തിരുനാമ ജപമാണ്. ഭഗവാൻ തന്നെ പറയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ആ ഒരു ഗൗരവത്തോടെ നമ്മൾ ചെയ്യണം. വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, അശ്വത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ബോധി വൃക്ഷം എന്നും പറയും, പീപ്പാൽ എന്ന് പറയും. പിന്നെ ദേവർഷിമാരിൽ ഞാൻ നാരദനും, ഗന്ധർവന്മാരിൽ ഞാൻ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ ഞാൻ കപിലമുനിയും ഞാനാകുന്നു. പിന്നെ അശ്വങ്ങളിൽ ആരാണ് ഭഗവാൻ? അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈശ്രവസ്, അതായത് അമൃതം നേടാനായി എന്താ പറയാ കലക്കപ്പെട്ട സമുദ്രത്തിൽ, നമുക്കറിയാം പാലാഴി മഥനം അല്ലെ, അതിപ്പോ പറയണേ അമൃതം നേടുവാനായിട്ട് നമ്മൾ എന്താ പറയാ കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിരയാണ്. ഉച്ചശ്രേയസ് എന്ന് പറഞ്ഞ എന്താണ്? കുതിരയാണ്. അപ്പൊ ആനകളിൽ ഇന്ദ്രവാഹനനായ ഐരാവതനും, മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. ആയുധങ്ങളിൽ വെച്ച് വജ്രവും, അതായത് ഇടിമിന്നൽ. പിന്നെ പശുക്കളിൽ വെച്ച് ഞാൻ സുരഭിയും, ജനനഹേതുകളിൽ ഞാൻ കാമദേവനും, സർപ്പങ്ങളിൽ ഞാൻ വാസുകിയും ആകുന്നു. പിന്നെ അനേക ഫണങ്ങളോടുകൂടിയ നാഗങ്ങളിൽ ഞാൻ അനന്തനാകുന്നു. പിന്നെ ജലജീവികളിൽ ഞാൻ വരുണനാകുന്നു. പിതൃക്കളിൽ ഞാൻ അര്യമാവ്, അതായത് നമ്മൾ പറഞ്ഞു പിതൃലോകമുണ്ട്. പിതൃലോകം ഇവിടെ നരകലോകങ്ങളിലും അടുത്താണ് അത് വരുന്നത്, പിതൃലോകം. അപ്പൊ അവിടെ ഒരു രാജാവുണ്ട്, രാജാവിന്റെ പേര് അര്യമ. അപ്പൊ ഭഗവാൻ പറയുന്നു പിതൃക്കളിൽ ഞാൻ അര്യമാവ്. പിന്നെ ശിക്ഷകരിൽ ഞാൻ മൃത്യുദേവതയാണ്, യമനാവുന്നു. അപ്പോ മൃത്യുദേവത ആരാണ്? ഭഗവാൻ തന്നെ ആകുന്നു എന്ന് പറഞ്ഞു. ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. അപ്പൊ നമുക്കറിയാം ഭക്തപ്രഹ്ലാദൻ എവിടെയാ ജനിച്ച്? ദൈത്യ അസുരനായ ഹിരണ്യകശിപുവിന്റെ മോനാണ്. അപ്പൊ ഭഗവാൻ ആരാണ്? ഭക്തപ്രഹ്ലാദനാകുന്നു എന്ന് പറയുന്നു. കീഴ്പ്പെടുത്തുന്നവയിൽ ഞാൻ കാലമാകുന്നു. കാരണം നമുക്കറിയാം നമ്മൾ ഭഗവാനെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മൃത്യു സർവഹരശാഹം എന്ന് ഭഗവാൻ പറയുന്നു. അതായത് നമുക്ക് എന്തായാലും ഭഗവാനെ നേരിട്ടേ മതിയാവൂ. ഭഗവാൻ കാലമാകുന്നു. അതാണ് പറയുന്നത്. ഭഗവാൻ ആരാണ്? സ്വയം കാലമാകുന്നു. നമ്മുടെ അടുത്തേക്ക് ഭഗവാൻ എങ്ങനെ വരും? മൃത്യുവായിട്ട് വരും. അപ്പൊ വന്യമൃഗങ്ങളിൽ ഭഗവാൻ സിംഹമാകുന്നു, പക്ഷികളിൽ ഭഗവാൻ ഗരുഡനാകുന്നു. സൃഷ്ടിയുടെ ആദ്യ മധ്യ അവസാനങ്ങൾ ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം, ഉദ്ഭവ മൂലം. പിന്നെ അർജുന, ശാസ്ത്രങ്ങളിൽ വെച്ച് ഞാൻ ആധ്യാത്മശാസ്ത്രവും, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവുമാണ് ഞാൻ. അക്ഷരങ്ങളിൽ ഞാൻ അകാരവും, സാമസങ്ങളിൽ ഞാൻ സമാസങ്ങളിൽ ഞാൻ ദ്വന്ദ്വസമാസവും ഈ ഞാൻ തന്നെയാണ്. പിന്നെ അനവസാനമായ കാലവും ഞാൻ,
കർത്താക്കളിൽ ബ്രഹ്മവും ഞാനാകുന്നു. ഭഗവാൻ ഇതൊക്കെ വിഭൂതികൾ പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. സർവ്വസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ. ഇപ്പൊ പറയാണ് ഭഗവാൻ സ്ത്രീകളിൽ എന്തൊക്കെയാണ്. ഇപ്പൊ നമുക്ക് ഭഗവാൻ എല്ലാം പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയാണ് സ്ത്രീകളിൽ ഞാൻ എന്തൊക്കെയാണ്. ഭഗവാൻ പറയുന്നത് സ്ത്രീകളിൽ ഞാൻ യശസ്സാകുന്നു, ഭാഗ്യമാകുന്നു, പിന്നെന്താ സുന്ദര ഭാഷണമാകുന്നു, ഓർമ്മ ശക്തിയാകുന്നു, ബുദ്ധിയാകുന്നു, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പൊ ഒരു സ്ത്രീയിലെ ഈ എന്താ പറയുക ക്വാളിറ്റീസ്, ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതാരാണ്? അപ്പൊ ഇമ്മീഡിയറ്റ്ലി നമുക്ക് ആരെയാണ് ഓർമ്മ വരേണ്ടത്? നമുക്ക് ഭഗവാനെ ഓർക്കണം. അതായത് ഒരു സ്ത്രീയിൽ ഇപ്പൊ യശസ് ഉണ്ടെങ്കിൽ, ഭാഗ്യമുണ്ടെങ്കിൽ, സുന്ദര ഭാഷണമുണ്ടെങ്കിൽ, ബുദ്ധി ഉണ്ടെങ്കിൽ, ഓർമ്മശക്തി ഉണ്ടെങ്കിൽ, അതൊക്കെ ആരാണ്? ക്ഷമയുണ്ടെങ്കിൽ അതൊക്കെ ഈ സ്വയം ഭഗവാനാകുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് ഉടനടി ആരെ ഓർമ്മ വരണം? ഭഗവാൻ. കാരണം ഭഗവാൻ 8ാമത്തെ അധ്യായത്തിൽ പറഞ്ഞില്ലേ, രസോഹം അപ്സു കൗന്തേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവ്വവേദേഷു ശബ്ദക്കേ പൗരുഷം ഋഷു എന്ന് ഭഗവാൻ പറയുന്നു. അതായത് പ്രണവം സർവ്വവേദങ്ങളിലും പ്രണവമന്ത്രം ഭഗവാനാകുന്നു. പിന്നെ കുടിക്കുന്ന വെള്ളത്തിന്റെ ആ രുചി ഭഗവാനാകുന്നു. സൂര്യചന്ദ്രന്റെ വെളിച്ചം ഭഗവാനാകുന്നു. ഇപ്പൊ പുരുഷന്മാരിലെ പൗരുഷം ഭഗവാൻ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഓർമ്മ വരണം. അതാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ മാത്രമാണ് നമുക്ക് ഭഗവാനെ കാണാൻ കഴിയുള്ളൂ. പിന്നെ സാമവേദ സൂക്തങ്ങളിൽ ബൃഹത് സാമവും, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, പിന്നെ മാസങ്ങളിൽ വെച്ച് മാർഗശീർഷം. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മാസം ഏതാണ്? മാർഗശീർഷ. അതായത് നവംബർ ഡിസംബർ മാസമാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മാസം. പിന്നെ ഋതുകളിൽ വെച്ച് വസന്ത ഋതുവും ഞാനാകുന്നു. പിന്നെ വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. പിന്നെ ജയവും പിന്നെ സതുദ്യമവും, അതായത് നല്ല ഉദ്യമം, നല്ല ഉദ്യമം നമ്മൾ ചെയ്യുമ്പോൾ അത് നല്ല ഉദ്യമമാണെങ്കിൽ അത് ഭഗവാനാകുന്നു. ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. പിന്നെ വൃഷ്ണികുലത്തിൽ വാസുദേവൻ. ഭഗവാന്റെ കുലം ഏതാ? വൃഷ്ണികുലം. ഭഗവാൻ ജനിച്ച വൃഷ്ണികുലം. അതുകൊണ്ടാണല്ലോ വാഷ്ണേയ എന്ന് വിളിക്കുന്നത്. അപ്പൊ വൃഷ്ണികുലത്തിൽ ഞാൻ വാസുദേവനും, പിന്നെ പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ ഞാൻ വ്യാസനും, ചിന്തകരിൽ ഞാൻ ഉഷനാകവി. ഉഷനാകവി എന്ന് പറഞ്ഞാൽ ശങ്കരാചാര്യർ. ഉഷനാകവി എന്ന് പറഞ്ഞാൽ നമ്മൾ ശങ്കരാചാര്യർ. കാരണം അസുര ഗുരുവാണ് ഉഷനാകവി. അപ്പോ പിന്നെ നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ഞാൻ ദണ്ഡം, അതായത് ശിക്ഷ. പിന്നെ വിജയം കാക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും. പിന്നെ ഗോപ്യങ്ങളിൽ മൗനവും. ഗോപ്യങ്ങളിൽ ആരാണ്? ഭഗവാൻ മൗനമാണ്. പിന്നെ ജ്ഞാനികളുടെ ജ്ഞാനവും ഈ ഞാനാകുന്നു. അല്ലയോ അർജുന, സർവ്വഭൂതങ്ങളുടെയും ആദി ബീജവും ഞാനാകുന്നു. പിതാവാണ് ഭഗവാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ ഭഗവാൻ ഇല്ലാതെ ഒന്നിനും തന്നെ നിലനിൽപ്പില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരന്തപ ഏഷ തു ദേശതഃ പ്രോക്ത വിഭൂതേർ വിസ്തരോ മയാ. ശത്രുക്കളെ ജയിക്കുന്നവനെ, പരന്തപ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞില്ലേ, ഭഗവാന്റെ വിഭൂതികളാവട്ടെ ലീലകളാവട്ടെ അതിങ്ങനെ തിരമാലകളെ പോലെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതൊന്നും പറയാൻ എനിക്ക് പറ്റില്ല, കാരണം അവസാനമില്ല അതിനൊന്നും. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ ഒരു വിഭൂതികളുടെ ഒരു സൂചന മാത്രം. ഭഗവാന്റെ വിഭൂതികൾ എങ്ങനെയാണ്? അനന്തമാണ്, അതിനൊരു അവസാനമില്ല. അതിന്റെ ഒരു സൂചന മാത്രമാണ് ഇവിടെ ഭഗവാൻ നൽകുന്നതെന്ന് ഭഗവാൻ പറയാണ് അർജുനനോട്. യദ്യത് വിഭൂതിമത്സത്വം ശ്രീമദ് ഊർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതും മായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതെന്ന് നീ മനസ്സിലാക്കുക. അതായത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ നമുക്കറിയാം ഭഗവാൻ എങ്ങനെ കാണാം? വിഭൂതികൾ. അതുകൊണ്ടാണ് ഭഗവാൻ വിഭൂതികൾ പറഞ്ഞു തരുന്നത്. അതായത് നമുക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രത്യക്ഷ പ്രപഞ്ചം നമ്മൾ കാണും, നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന എന്ത് കാണുമ്പോഴും നമുക്ക് എന്താണ് ഓർമ്മ വരേണ്ടത്? ഭഗവാനെ ഓർക്കാൻ പറ്റും. ഇപ്പൊ ഒരു മയിലിനെ കാണുമ്പോൾ, ഒരു സുന്ദരമായ ഒരു പക്ഷിയെ കാണുമ്പോൾ, അല്ലെങ്കിൽ സൂര്യകാന്തി ഒരു പൂവിനെ കാണുമ്പോൾ, കാരണം ഇതൊക്കെ ഒരു ഭംഗിയാണ്, ഭഗവാന്റെ വൈവിധ്യങ്ങളാണ് ഇതൊക്കെ അല്ലെ. അതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ തന്നെ നോക്കി നിൽക്കും, എന്തൊരു ഭംഗിയാണ് ഈ പക്ഷിക്ക്, എന്തൊരു ഭംഗിയാണ് ഈ മയിലിനെ, അല്ലെ, എന്തൊരു ഭംഗിയായി പൂവിനെന്നൊക്കെ. അപ്പൊ ഇതൊക്കെ ആരാണ്? എവിടെ നിന്നാണ് ഇതൊക്കെ വന്നത്? ഭഗവാന്റെ ഭഗവാന്റെ ആ തേജസ്, ഭഗവാന്റെ ആ ഒരു അംശമാണ് ഇതൊക്കെ. അപ്പൊ അങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ എന്താണ് ഭഗവാൻ പറഞ്ഞു തരാൻ കാരണം എന്ന് വെച്ചാൽ വിഭൂതികൾ, നമ്മുടെ ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഭഗവാനെ ഗ്രഹിക്കാൻ, അതായത് ഇതിൽ ഗ്രഹിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഭഗവാനെ നമുക്ക് എങ്ങനെ കാണാം, അത് മാത്രമാണ്. അതാണ് വിഭൂതികൾ, ശക്തികളാണ് ഭഗവാന്റെ. അപ്പോ എന്ത് സുന്ദരമായിട്ടുള്ളത് നമ്മൾ കണ്ടാലും, തേജസ്സറ്റതുമായ എന്തൊരു സൃഷ്ടി ഭഗവാൻ നമ്മുടെ കൺമുമ്പിൽ വന്നാലും നമ്മൾ ഉടനടി നമുക്ക് ആരെ ഓർക്കാൻ പറ്റും? നമുക്ക് ഭഗവാനെ. അതായത് ഭഗവാനാണ് ഇതിന്റെ ഉത്ഭവസ്ഥാനം, ഭഗവാനാണ് ഇതിനെ സൃഷ്ടിച്ചതെന്ന് നമുക്ക് ഓർക്കാൻ പറ്റും. അഥവാ ബഹുനൈതേന കിം ജ്ഞാതേന തവാർജുന വിഷ്ടഭ്യാഹമിദം കൃത്സ്നം ഏകാംശേന സ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഭഗവാന്റെ
എന്താ പറയാ, അനന്തമാണ് ലീലകളാവട്ടെ വിഭൂതികളാവട്ടെ. അപ്പൊ ഭഗവാൻ ചോദിക്കുകയാണ് അർജുനോട്, ഇതൊക്കെ അറിഞ്ഞിട്ട് ഇനി എന്തിനാന്ന്? ഒരുപാടുണ്ട്, അതിൽ ഞാൻ ഒരു കുറച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ കാണുന്ന ഈ പറഞ്ഞ ഭഗവാന്റെ കാര്യങ്ങൾ. അതൊക്കെ നിൽക്കുന്നതും പിന്നെ അത് നിലനിർത്തി പോകുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് എനിക്ക് നിലനിർത്തുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. വളരെ ചെറിയൊരു അധ്യായമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാ കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്. നമുക്ക് ഇന്നത്തെ അധ്യായം അവിടെ കഴിഞ്ഞു. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. വിഭൂതി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? എന്താണ് വിഭൂതി എന്ന് പറഞ്ഞാൽ? എന്താണ്? ഹരേ കൃഷ്ണ. ഭഗവാന്റെ ശക്തി. ശക്തി. ഭഗവാന്റെ ശക്തികളാണ് വിഭൂതികൾ എന്ന് നമ്മൾ അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ ഗ്രഹിക്കാൻ പറ്റുന്ന വിധത്തിൽ ഭഗവാനെ കാണാൻ കഴിയുന്നത്. എങ്ങനെയാണ് കാണാൻ കഴിയുന്നത്? ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്, യോഗശക്തിയെ കുറിച്ച് ആർക്ക് ശരിയായി ബോധ്യപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കുന്നു? ഭഗവാന്റെ പിന്നെ സേവനത്തിൽ ഏർപ്പെടുന്നു. അതായത് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ അവർക്ക് സാധിക്കും. പിന്നെ ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്ന ശ്ലോകങ്ങൾ ഏതെല്ലാണ്? 8 മുതൽ 12 വരെ. 8, 9, 10, 11. ഓക്കെ. ഭക്തിയുടെ സേവനത്തെ എന്തിനോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഒരു ജീവാത്മാവിന്റെ ഒരു വിത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഭഗവത്ഗീത ഉപദേശങ്ങളുടെ സാരം എന്താണ്? ഭഗവാനെ സ്വയം സമർപ്പിക്കാൻ. അതെ. ഉള്ളഴിഞ്ഞ് നമ്മൾ ആരാധിക്കുമ്പോൾ എന്താണ്? നമ്മുടെ ക്ലേശങ്ങളെല്ലാം മാറ്റിത്തരും ഭഗവാൻ. നമ്മുടെ ഇത് സ്വയം ഭഗവാൻ തന്നെ ഏറ്റെടുക്കുന്നു നമ്മുടെ കാര്യങ്ങളൊക്കെ. യജ്ഞങ്ങളിൽ വെച്ച് ഭഗവാൻ എന്താണ്? തിരുനാമജപമാണ്. അശ്വങ്ങളിൽ ഭഗവാൻ ആരാകുന്നു? സമുദ്രത്തിൽ പിറന്ന കുതിര. ഉച്ചൈശ്രവസ്. സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരെ പ്രതിനിധീകരിക്കുന്നു? ബ്രഹ്മാവ്. ശ്ലോകം 41 എന്തിനെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്? വിഭൂതിമത്തും സുന്ദരവും തേജസ്സുമുറ്റതുമായ ഏതൊരു അതെ. നമ്മള് ഭൗതിക പ്രപഞ്ചത്തിൽ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അത് ഭംഗിയായിട്ടുള്ളത് എന്ത് നല്ലത് കാണുമ്പോഴും നമ്മൾ എന്താ ഓർക്കുന്നത്? ഭഗവാന്റെ സൃഷ്ടിയാണെന്ന് ഓർത്ത് ഭഗവാനെ ഓർക്കാൻ പറ്റും. ശ്ലോകം 12 അർജുനൻ ഭഗവാനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? 12 പരമധാമവും പവിത്രമായതും നിരപേക്ഷതത്വവും ഭഗവാൻ തന്നെ. സനാതനവും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് ഭഗവാൻ. ഈ അധ്യായത്തിന്റെ പേരെന്താണ്? വിഭൂതിയോഗം. ഇന്നലെ പഠിച്ച അധ്യായം എന്തായിരുന്നു? രാജവിദ്യ. രാജഗുഹ്യ യോഗം. ഇപ്പൊ ഇന്ന് പഠിച്ച നമ്മള് വിഭൂതി, ഭഗവാന്റെ വിഭൂതി യോഗമാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. മനസ്സിലായല്ലോ എല്ലാവർക്കും?